من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل رب الفلق، من شر ما خلق، من شر غاسق إذا وقب، من شر النفاثات في العقد، من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. جددوا إيمانكم ونبروا قلوبكم بقول لا إله إلا الله، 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 إله إلا الله، لا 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 إله إلا الله، إله إلا الله، لا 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 إله إلا الله،
إلا الله لا إله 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 إلا الله محمد رسول الله صلى الله عليه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى
وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. بفضل صلى الله وعلى عليه وسلم. صلى الله على محمد صلى الله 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 عليه وسلم. صلى الله على محمد
صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم أرجلتك حضرت سیدائے احمانِ اندہ حبیبائے مصطفیٰ محمد صلی اللہ علیہ وسلم تعالیٰ صلی اللہ علیہ وسلم جسد مائے ذکر مانے انجل رحمانا یا ربی نی سیگر کلم رحمانے نی خبول کلم رحمانے نی غائبہ کلم رحمانے ربی نیانگل پاوی کلان نیانگل دوشی کلان نیدو تینال منی کورن دوشن جیدو لنڈی لکن نیلان ربی نیانگل کنی پورت ماں فاکت دم رحمانے شردم بلدم اللہ دوشن نی پورت ماں فاکت دم رحمانے ربی مسلمان جنچ مسلمان جن میری پکل رحمانے مسلمان جنچ کافران جنگلاری میری پکل رحمانے آنا یا ربی اللہ وشنگل اللہ کانی نی مالا بولا بیرن من جو بولا نی آکل رحمانے ربی مالا بولا بیرن من جو بولا نی آکل رحمانے ربی خیرم سرم اللہ من اندو کنان ربی یعنی کنی خیر بھی دکل رحمانے سرنی بھی دکل رحمانے آنا یا ربی اللہ انبیاء کم بدلیں گل صالحیں گل برکت گل پرتیج اللہ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് ഈ രാജ്യത്തെടുക്കുന്ന എല്ലാ ഉലിയാക്കന്മാരുടെയും സാദാത്തുക്കളും സ്വാലിഹിങ്ങളെ ബർക്കത്ത് കൊണ്ടും പ്രത്യേകിച്ച് എന്റെ ബാബാന്റെ ബർക്കത്ത് കൊണ്ടും അപ്പേ ഞങ്ങളെല്ലാം ഓരോരുത്തരും ഈമാൻ സലാമത്താക്കളും റഹ്മാനെ ഞങ്ങളെ ഇസ്സത്ത് നീക്കാക്കളും റഹ്മാനെ ഇസ്സത്തോടുകൂടി ജീവിപ്പിക്കളും റഹ്മാനെ രോഗത്തിൽ വെച്ച് ഏറ്റവും ചെറിയ രോഗമായിരിക്കാം ഞങ്ങൾക്ക് റബ്ബേ അതുപോലെ ക്ഷമിക്കാനുള്ള ശ്രമം ഞങ്ങളില്ല റബ്ബേ ക്ഷമിക്കാനുള്ള ശ്രമം ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ പോരാതോടുകൂടി ഞങ്ങളെ ദോഷങ്ങൾ നീ പോർത്തു തരണം റഹ്മാനെ ആനായ റബ്ബേ പെട്ടെന്നുള്ള മരണങ്ങൾ തൊടുക്കാത്ത രക്ഷിക്കണം റഹ്മാനെ വിജലമായ സ്ഥലത്ത് വെച്ചോ ട്രെയിൻ വെച്ചോ ബസ്സിൽ വെച്ചോ കാറിൽ വെച്ചോ പ്ലെയിനിൽ വെച്ചോ ഞങ്ങൾ റൂഹ് നീ പിടിക്കല്ല റഹ്മാനെ ഞങ്ങൾ ചെറുപ്പക്കാരാണ് റബ്ബെ ആക്സിഡന്റ് ആയി മരിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബെ എല്ലാ അപകടത്തും ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കണം റഹ്മാനെ ആണായ റബ്ബെ ഇതെല്ലാം എന്തെല്ലാം എല്ലാ അപകടങ്ങളുണ്ടോ ആ അപകടത്തുനിന്നെല്ലാം ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കി തരണം റഹ്മാനെ ആണായ റബ്ബെ ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത ദോഷത്തിന്റെ കാരണം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് തുണ്ടം തുണ്ടമായ നിലക്ക് കത്തിക്കരിയുന്ന നിലക്ക് വിണ്ണൂറ് പോലെ ഞാക്കല്ല റഹ്മാനെ റബ്ബേ വെണ്ണൂറ് പോലെ ഞാക്കല്ല റഹ്മാനെ ആണായ റബ്ബേ എന്റെ മഹളായ പൊതല് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാഹനത്തിൽ ഇരുന്ന് പോകുന്നു റബ്ബേ ഞങ്ങൾ ഉദ്ദേശത്ത് നീ എത്തിച്ചു തരണം റഹ്മാനെ ആണായ റബ്ബേ എത്രയോ ആക്സിഡന്റ് ആയിട്ടും എല്ലാത്ത നിലയിലും ബോധരഹിതമായി കിടന്നുകൊടുന്നവരുണ്ട് ഹബീബിന്റെ ബർക്കത്തോ നീ ബോധം തിരിച്ചു കൊടുക്കണം റഹ്മാനെ റബ്ബേ കൊല്ലങ്ങളോളം ബോധരഹിതമായി ദുനിയാവിൽ നീ ഉരുട്ടല്ല റഹ്മാനെ ആണായ റബ്ബേ ഞങ്ങളെ മക്കളെ ക്യാമെന്നാൾ വരുന്ന മക്കളെ മക്കളെയും ഈ മജ്ലിസുള്ള എല്ലാ ഓരോരുത്തർ മക്കളെയും സ്വാലിഹായ മക്കളാക്കണം റഹ്മാനെ സ്വാലിഹായ മക്കളാക്കണം റഹ്മാനെ ഉമ്മാക്കും ബാപ്പാക്കും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാനെ ഉമ്മാക്കും ബാപ്പാക്കും എതിർവോർത്തിക്കുന്ന മക്കളെ നീ ആക്കല്ല റഹ്മാനെ റബ്ബേ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയാൽ മേറ്റിത്തരം റഹ്മാനെ നാഫിയാൽ മേറ്റിത്തരം റഹ്മാനെ ഈ ഫുദ്ർ നീ പ്രദാനം ചെയ്യും റഹ്മാനെ റഹ്മനെ നീ പ്രദാനം ചെയ്യും റഹ്മാനെ ഓർബശത്ത് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ മറവി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ റബ്ബേ ഞങ്ങളെ മക്കളെ ഉഖ്റവിയായ മുത്തഅല്ലിമീങ്ങളാക്കണം റഹ്മാനെ ഉഖ്റവിയായ ആലിമീങ്ങളാക്കണം റഹ്മാനെ പേരിന് വേണ്ടിയോ പ്രസ്തിക്ക് വേണ്ടിയോ പെരുമയ്ക്ക് വേണ്ടിയോ ഉള്ളാലും നീ ആക്കല്ല റഹ്മാനെ റബ്ബേ ആലിമീങ്ങൾ പോലും പേച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് റബ്ബേ എല്ലാ ആലിമീങ്ങളും നീ സലാമത്താക്കണം റഹ്മാനെ ആണായ റബ്ബേ എത്രയോ മാരകമായ രോഗങ്ങൾ പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പിടിവിട്ട് കിടന്നുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ ഹൃദയരോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ ഹാർട്ട് അറ്റാക്ക് ഉള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ ഹാർട്ട് ഓൾസ് ഉള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ ഹാർട്ട് ബ്ലോക്കായവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ ആണായ റബ്ബേ എയ്ഡ്സ് അഥവാ എച്ച് വൈ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ ആണായ ട്യൂമർ ഉള്ളവരുടെ ശിവ കൊടുക്കണം റഹ്മാനെ
ബാസുവിൻ്റെ രോഗമുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, ശ്വാസമുട്ടിൻ്റെ രോഗമുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, റബ്ബേ അവസ്മാരവത പിടിച്ചുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, റബ്ബേ തലവേദനയുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, വയറുവേദനയുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, നിത്യമായി ജലദോഷമുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, കണ്ണും ദുരുദുര വെള്ളം ഒഴിക്കുന്നവരുടെ ശുവർക്കമ്പയന്മാരെ, ശബ്ദത്തിന് താറാറുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, സംസാരിക്കുന്ന സമയത്ത് ഇടർച്ചയുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, ആനായ റബ്ബേ സോറിയസിന്റെ രോഗമുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, കൈകാൽ കടച്ചുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, നടുവേദനയുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, നടുകളിച്ചുള്ളവരുടെ ശുവർക്കമ്പയന്മാരെ, ആനായ റബ്ബേ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസിസ് ചെയ്യുന്ന എത്ര ചെറുപ്പക്കാർ, എത്ര കുട്ടികളാണ്, എത്ര വയസ്സുള്ളവരാണ്, എത്ര സ്ത്രീകളാണ് റബ്ബേ, എന്തൊരു ശിക്ഷയാണ് നീ ശിക്ഷിക്കുന്ന റബ്ബേ, ഇതൽ നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ, ശിഫ കൊടുക്കണം റഹ്മാനെ, മാവാക്കി കൊടുക്കണം റഹ്മാനെ, ആനായ റബ്ബേ അറിയാതെ മൂത്രം മുഞ്ഞു പോകുന്നവരുടെ ശുവർക്കം ബ്രഹ്മാനെ, മൂത്രത്തിൽ കല്ലുള്ളവരുടെ ശുവർക്കം ബ്രഹ്മാനെ, കിഡ്നിയിൽ കല്ലുള്ളവരുടെ ശുവർക്കം ബ്രഹ്മാനെ, മൂത്രമൊഴിക്കുന്നതിൽ തടസ്സമുള്ളവരുടെ ശുവർക്കം ബ്രഹ്മാനെ, റബ്ബേ ഉറക്കിൽ മൂത്രം ഒഴിച്ചു പോകുന്നവരുടെ ശുവർക്കം ബ്രഹ്മാനെ, ആനായ റബ്ബേ ഞങ്ങൾ ഇബാദത്തിന് കോട്ടം വരുന്ന മൂത്രവാർച്ച മൂത്രവാർച്ച ഞങ്ങളെ ഭക്തിയാക്കല്ല റഹ്മാനെ, എത്രയോ മൂത്രവാർച്ചകളുള്ള ചെറുപ്പക്കാരും സ്ത്രീകളും ഉണ്ട് റബ്ബേ, നീ ശിഫ കൊടുക്കണം റഹ്മാനെ, അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ, ആനായ റബ്ബേ ഷുഗർ പ്രമേയമുള്ളവരുടെ ശുവർക്കം ബ്രഹ്മാനെ, എത്ര ചെറുപ്പക്കാരാണ്, എത്ര വയസ്സുള്ളവരാണ്, കൊല്ലങ്ങളോളം ഷുഗർ ബാധിച്ച് ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒരു കാഴ്ച വസ്തു പോലെ ഞങ്ങളെ നീ ആ കല്ല റഹ്മാനെ, റബ്ബേ ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്ത നിലയിൽ ഓരോ അവയവങ്ങൾ വെട്ടിമാറ്റി ഒന്നുമില്ലാത്ത നിലയിൽ ശരീരം നീ ആ കല്ല റഹ്മാനെ, റബ്ബേ ഞങ്ങൾക്ക് നീ പോർത്തു മാഫാക്കി തരണം റഹ്മാനെ, റബ്ബേ ഞങ്ങളെ ഈമാ സലാമത്താക്കണം റഹ്മാനെ, ആനായ റബ്ബേ പച്ചവാദത്തിൽ കിടന്നുള്ളവരുടെ ശുവർക്കം ബ്രഹ്മാനെ, ശരി മുഴുവനും വിറയുള്ളവരുടെ ശുവർക്കം ബ്രഹ്മാനെ, ശരി മൊത്തം റബ്ബേ തളവാദം പിടിച്ചു കിടന്നുള്ളവരുടെ ശുവർക്കം ബ്രഹ്മാനെ, ആനായ റബ്ബേ സിഹിറന്മാരെ സിഹിറിനൊത്തുണ കാത്തു രക്ഷിക്കണം ബ്രഹ്മാനെ, ആര് സിഹിർ ചെയ്തോ ചെയ്യിലേക്ക് തന്നെ മടക്കണം ബ്രഹ്മാനെ, റബ്ബേ നീയാണ് സിഹിർ ബാത്തിലാക്കുന്നവൻ, ഞങ്ങളല്ല, ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാവുന്ന കാര്യമല്ല, എൻ്റെ ഖുർആൻ ശരീഫ് കൊണ്ടോ ദിക്റു കൊണ്ടോ സലാത്ത് കൊണ്ടോ ദുആ കൊണ്ടോ നീ സിഹിർ ബാത്തിലാക്കി തരണം റഹ്മാനെ, എത്രയോ സിഹിറിലായോ എന്നവരുടെ ശുഭോർക്കണം റഹ്മാനെ, ആനായ റബ്ബെ ആര് ചെയ്താലും എങ്ങനെ ചെയ്താലും നീ തന്നെയാണ് ഫലിപ്പിക്കണം റബ്ബെ, ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ, ചെയ്യുന്നവരും നീ പിന്തിരിപ്പിക്കണം റഹ്മാനെ, ചെയ്യാനുള്ള ഒരു നിലയും നീ കൊടുക്കല്ല റഹ്മാനെ, ആനായ റബ്ബെ സയ്യിദന്മാർക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, പണ്ഡിതന്മാർക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, പള്ളി ദർസുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, കോളേജുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, യതീംഖാനകൾക്ക് സിഹിർ യതീംഖാനകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, മദ്രസകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, റബ്ബേ കുടുംബക്കാർ തമ്മിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, വീട്ടിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, കച്ചവടത്തിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, ജേഷ്ഠന്മാർ തമ്മിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, ആര് ചെയ്തു
ഖാനോ യാ റബ്ബി ആരുഷിയും ചെയ്തോ ഉച്ചയിലേക്ക് ധനമടക്കണം റഹ്മാനെ മാനോ യാ റബ്ബി സിഹിറുകൊണ്ട് ഞങ്ങൾ കുടുംബം നിന്ന് ശ്രീകൾ റഹ്മാനെ സിഹിറുകൊണ്ട് ഞങ്ങൾ മക്കളെ ശ്രീകൾ റഹ്മാനെ സിഹിറുകൊണ്ട് മാരകമായി പോകുന്ന ശ്രീകൾ റഹ്മാനെ സിഹിറുകൊണ്ട് റബ്ബേ ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് തുണ്ടം തുണ്ടമായി നിൽക്ക് കത്തിക്കേരി നിൽക്കുന്ന ആ കല്ല റഹ്മാനെ ആര് ചെയ്തോ ചെയ്തിലേക്ക് തിരമടക്കണം റഹ്മാനെ ആനായ റബ്ബി സിഹിർ സംബന്ധമായ എല്ലാ സംഗതികളും ഞങ്ങൾ ഓരോരുത്തരും വീടുകളിലോ പള്ളികളിലോ പള്ളി ദർസുകളിലോ കോളേജുകളിലോ തീങ്ങാനകളിലോ മദ്രസ ഉണ്ടെങ്കിൽ റബ്ബി ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ എന്നെ കൊണ്ടല്ലാതെ വേറൊരാളെ കൊണ്ട് സാധ്യമല്ല റബ്ബി ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ എല്ലാ ഞങ്ങളും നീ സിഹിർ ബാത്തിലാക്കി തരണം റഹ്മാനെ റബ്ബി സിഹിറുള്ള കാലത്തോളം ഞങ്ങൾ ഇഞ്ചിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ ആനായ റബ്ബി ഹവ കൊണ്ടുള്ള സീറും നീ സലാമത്താക്കണം റഹ്മാനെ ആനായ റബ്ബി ഞങ്ങളെ ഈമാ സലാമത്താക്കണം റഹ്മാനെ ആനായ റബ്ബി ഞങ്ങളെ കൽബിയിലുള്ള ചക്കൽബാണു ദോഷം കൊണ്ട് പെയ്ത കൽബാനും ഫിത്തനയും ഫസാദും അസദും കീബറും എല്ലാം അധികരിച്ച കൽബാണു റബ്ബി ദിക്ര കൊണ്ടും സലാത്ത് കൊണ്ടും ഖുർആൻ ശരീഫ് കൊണ്ടും ദുആ കൊണ്ടും ഞങ്ങളെ കൽബും ശരി നീ ശുദ്ധീകരിച്ചു തരണം റഹ്മാനെ ഞങ്ങളെ കൽബ് ആഖിറത്തുള്ള കൽബാക്കണം റഹ്മാനെ ദുനിയാവിന്റെ ഐശ്വര്യത്തിൽ ഓടി നടക്കുന്ന കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ ഒന്നിൽ വിശ്വാസമില്ലാത്ത ഭയമില്ലാത്ത പേടിയില്ലാത്ത ഇബ്ലീസിന്റെ ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ എന്നെ പേടിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ റബ്ബേ ഞങ്ങളെ കൽബ് ഖാലിസായ കൽബാക്കണം റഹ്മാനെ ഞങ്ങളെ കൽബ് നീ തഖ്‌വാ കൊണ്ട് നടക്കണം റഹ്മാനെ എന്റെ നൂറാനിയത്ത് കൊണ്ട് ഞങ്ങളെ കൽബും ശരി നീ പ്രകാശിപ്പിക്കണം റഹ്മാനെ ആനായ റബ്ബേ ഇബാദത്ത് ചെയ്യാൻ ലജ്ജത്ത് ഞങ്ങളെ കൽബിനും ശരീരത്തിൽ നീ തരണം റഹ്മാനെ ഇബാദത്തിനോടുള്ള തടിമഴിച്ച് ഞങ്ങളെ കൽബിനോ ശരീരത്തിൽ നീ തരല്ല റഹ്മാനെ ആനായ റബ്ബേ വേണ്ടാത്ത എല്ലാ തോന്നിച്ചുകളെ തൊട്ടും വേണ്ടാത്ത എല്ലാ സ്വപ്നങ്ങളെ തൊട്ടും ഞങ്ങളെ കൽബും ശരി നീ സലാമത്താക്കണം റഹ്മാനെ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ ആനായ റബ്ബേ ഞങ്ങളെ നാവിധി കുറിച്ചിൽ നിന്നാവാക്കണം റഹ്മാനെ സലാത്തിൽ നിന്നാവാക്കണം റഹ്മാനെ ഖുർആൻ ശരീഫോട് നാവാക്കണം റഹ്മാനെ റബ്ബേ വേണ്ടാത്ത ഫിത്തന പറഞ്ഞിട്ടുള്ള ഞങ്ങൾ നാവ് നീ ബലങ്ങളും റഹ്മാനെ റബ്ബേ ഹറാമായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കല റഹ്മാനെ ഹലാലായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കണം റഹ്മാനെ റബ്ബേ പട്ടിണികളഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കൈയാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ ഞങ്ങളുടെ ഭാര്യമാരെയോ ഞങ്ങളുടെ കുടുംബക്കാരോ നബിന്റെ ഉമ്മത്തിമാർക്ക് യാമെന്നാലും നീപ്പെടുത്തല്ല റഹ്മാനെ ആനായ റബ്ബേ പട്ടിണികളഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങൾ വെച്ച് കൈയാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ ആരെയും നീപ്പെടുത്തല്ല റഹ്മാനെ ആനായ റബ്ബേന്റെ ഹബീബായ മുസ്തഫ മുഹമ്മദിൻ എന്ന് പറയാൻ മജ്ലിസുള്ളവർക്കും ഇല്ലാത്തവർക്കും അമ്മമാർക്കും നീ തൗഫീഖിയാം റഹ്മാനെ റഹ്മാനെ നീ തൗഫീഖിയാം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ ആ റബ്ബേ റൗള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ നീ പിടിക്കല്ല റഹ്മാനെ അതുപോലെ ബൈത്തുൽ മുഖത്ത് ഹൗസിലാൽ കബർദിയാർത്ത് ചെയ്യാൻ നീ തൗഫീഖിയാം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ എന്റെ ഹബീബായ മുത്ത മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു ഞങ്ങളെ സാധുക്കളാൻ നീ പെടുത്തണം റഹ്മാനെ ഇത് വീട്ടിൽ ഞങ്ങൾ വിജയിപ്പിക്കണം റഹ്മാനെ ഒരു വീട്ടിൽ ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റഹ്മാനെ എന്റെ ഹബീബായ മുത്ത മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു ഞങ്ങളെ തൃക്കൈ കൊണ്ട് ഹൗദുൽ കൂസ് ഓടിക്കാൻ നീ തൗഫീഖിയാം റഹ്മാനെ നീ എത്തിച്ചു തരണം റഹ്മാനെ എന്റെ ഹബീബായ മുത്ത മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു ഞങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന കൽബ് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ ഹബീബിനുള്ള സ്നേഹത്തിന്റെ കുറവ് ഞങ്ങൾ കൽബിൽ നീ വരുത്തല്ല റഹ്മാനെ ഹബീബിനോടുള്ള സ്നേഹം ഞങ്ങൾ കൽബിൽ നീ ഓർപ്പിച്ചു ചേർന്നു റഹ്മാനെ ഞങ്ങൾ ഓരോരുത്തരും കണ്ണു ചിമ്മുന്നതിന് മുമ്പ് തന്നെ ഹബീബിനെ കാണാൻ നീ തൗഫീഖിയാം റഹ്മാനെ റബ്ബേ ഞങ്ങളെ ഈമാ സലാമത്താക്കളം റഹ്മാനെ ആനായ റബ്ബേ ശൈത്താന്റെ ശർ ഇബ്ലീസിന്റെ ശർ വുഹാനിന്റെ ശർ പേദത്തിന്റെ ശർ ഇഫ്രീത്തിന്റെ അവരെ ശരീരത്തിൽ നീ വിദൂരപ്പെടുത്തണം റഹ്മാനെ ശിഫ കൊടുക്കണം റഹ്മാനെ ഈ പറയപ്പെട്ട സമയമാണ് ഓരോരുത്തരെയും വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലെടുത്തോട് വിദൂരപ്പെടുത്തണം റഹ്മാനെ ആനായ റബ്ബി എത്രയോ ഭ്രാന്തിന്റെ നിലയിലുള്ള ചെറുപ്പക്കാരന് ശിഫ കൊടുക്കണം റഹ്മാനെ എത്രയോ മാനസികമുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ എത്രയോ ഞരമ്പിന്റെ തകരാറുള്ളവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ എത്രയോ ഉറക്കില്ലാതെ നീ ഉറക്ക് പ്രദാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ ആനായ റബ്ബി എത്രയോ ഉസ്വാസുള്ളവരുണ്ട് ആശ്വാസം വിദൂരപ്പെടുത്തണം റഹ്മാനെ ആനായ റബ്ബി
ഇപ്പൊ എത്രയോ വെള്ളപ്പാണ്ടുള്ള രോഗമുള്ളവരുണ്ട്. ഈസാ നബി അലൈഹി സ്വലാമിന്റെ ബർക്കത്ത് കൊണ്ടുള്ള റസൂലിന്റെ ബർക്കത്ത് കൊണ്ടും ആ രോഗം ശിഫ കൊടുക്കണം. റബ്ബേ, പൊതുജനങ്ങൾ വെച്ച് ഫളീലത്താക്കുന്ന ഒരു രോഗം ഞങ്ങൾക്ക് ആർക്കും നീ തരല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഈ മാസലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, കണ്ണുണ്ട് കാഴ്ചയില്ലാത്തവരെ കാഴ്ച പ്രദാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ. ചെവിയുണ്ട് കേൾവിയില്ലാത്തവർ കേൾവി പ്രദാനം ചെയ്തു കൊടുക്കണം റഹ്മാനെ. നാവുണ്ട് സംസാരിക്കാൻ കൽപ്പില്ലാത്തവർ സംസാരിക്കാൻ കൽപ്പ് കൊടുക്കണം റഹ്മാനെ. റബ്ബേ, കയ്യാൽ ശക്തിയില്ലാതെ കഴിഞ്ഞ് നടക്കുന്നവരെ കയ്യാൽ ശക്തി നീ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾ ആരോഗ്യത്തിൽ നീ കോട്ടം വരുത്തല്ല റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാരും എത്രയോ കുട്ടികളും പോളിയോ പോലത്തെ രോഗങ്ങൾ പിടിച്ച് കൊല്ലങ്ങളോളം ബെഡിൽ കിടന്നുള്ളവരുണ്ട് റബ്ബേ. അവരെ കയ്യാൽ ശക്തി നീ കൊടുക്കണം റഹ്മാനെ. ആരോഗ്യം കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഈ മാസലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, നാട്ടിലും തൊട്ടു കിടക്കുന്നതാണ് ഞങ്ങൾ ഓരോരുത്തരും നാടുകൾ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, നിയമത്ത് ചെയ്യാൻ റഹ്മാനെ. ആനായ റബ്ബേ, കച്ചവടം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, വാഹനം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, പല ബിസിനസ്സിനും ചെയ്യുന്നവർ നീ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, നിയമത്ത് ചെയ്യാൻ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ മക്കളിൽ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, വീട്ടിൽ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ, ബിസിനസ്സിൽ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും നീ ബർക്കത്ത് ചെയ്യാൻ റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, കടത്തിൽ നീ സലാമത്താക്കണം റഹ്മാനെ. കടത്തോടുകൂടി നീ ബേരിപ്പിക്കല്ല റഹ്മാനെ. കടമില്ലാത്തൊരു ജീവിതം ഞങ്ങൾ പ്രദാനം ചെയ്യും റഹ്മാനെ. റബ്ബേ, ലക്ഷക്കണക്കിന് കടം കൊടുത്തവരുണ്ട്, തിരിച്ചേൽപ്പിക്കാത്തവരുണ്ട്, ഹക്ക് പോലും ഭയമില്ലാത്തൊരു കാലമാണ് റബ്ബേ. തിരിച്ചു കൊടുക്കാനുള്ള സൽമൻസ് അവർക്ക് നീ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, എല്ലാ ഗ്രാമങ്ങളും എല്ലാ മഹല്ലുകളും എല്ലാ പട്ടണങ്ങളും ശാന്തിയും സമാധാനം പ്രദാനം ചെയ്യും റഹ്മാനെ. ആനായ റബ്ബേ, കാഫിരീങ്ങളെ തഹത്തിലായി മുസ്ലിമീങ്ങളെ നീ ആക്കല്ല റഹ്മാനെ. മുസ്ലിമീങ്ങളെ തഹത്തിലായി കാഫിരീങ്ങളെ നീ ആക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ചെറുപ്പക്കാർ ദീനിന്റെ മക്കളാക്കണം റഹ്മാനെ. ദീൻ എതിരായ ഒരു നില വിവക്ക് നീ ആക്കല്ല റഹ്മാനെ. ദീനില്ല ജീവിച്ച് ദീനില്ലായി മരിക്കാൻ നീ തോഫീക്ക് ചെയ്യാം റഹ്മാനെ. ആനായ റബ്ബേ, വിസയില്ലാത്തവർക്ക് വിസ കൊടുക്കണം റഹ്മാനെ. പാസ്പോർട്ട് ഇല്ലാത്ത പാസ്പോർട്ട് കൊടുക്കണം റഹ്മാനെ. കാമില്ലാത്ത കാമ കൊടുക്കണം റഹ്മാനെ. ലൈസൻസ് ഇല്ലാത്ത ലൈസൻസ് നീ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, നമ്മളെ നാട്ടിലും വിദേശ നാടുകളിൽ എത്രയോ ചെറുപ്പക്കാർ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ റബ്ബേ, ഹൈറാ ജോലി നീ കൊടുക്കണം റഹ്മാനെ. ജോലിയുള്ളവരെ സ്ഥലപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. ജോലിയിൽ തന്നെ പല തടസ്സങ്ങളും ബുദ്ധിമുട്ടുള്ളവരുടെ അതെല്ലാം നീക്കി റാഹത്തും സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഗൾഫിൽ തന്നെ പല നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബേ, എല്ലാ നിയമങ്ങളും നീ സഹലാക്കണം റഹ്മാനെ. ആനായ റബ്ബേ, കല്ലുകൊണ്ട് ഇസിനാൻ ചോദ്യകളി പോലത്തെ ഞങ്ങളെ, ഞങ്ങളെ മക്കളെയും, ഞാൻ ഭാര്യമാർ, ഞങ്ങളെ കുടുംബക്കാരെയും, ഉമ്മത്തിമാരെയും കാത്തുരക്ഷിക്കാൻ റഹ്മാനെ. റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ മധ്യരേലും പിടിപെട്ടു പോയിട്ടുണ്ട് റബ്ബേ. അവർ കണ്ണിഞ്ഞു വന്നതിന് മുമ്പ് തന്നെ അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, കള്ളമാറസനും കൊള്ളക്കാറസനും കണ്ണമാറസനും ഞങ്ങളെ വീട് മുതലുകളെയും ഞങ്ങളെ മക്കളെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആനായ റബ്ബേ, പട്ടാ പകൽ പോലും കൊള്ളയടിക്കുന്ന കാലമാണ് റബ്ബേ, എല്ലാ സ്വർണ്ണങ്ങളും നീ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും പള്ളികളും മദ്രസകളും എല്ലാം കേസിലുണ്ട്, കേസ് വിധിയാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും പള്ളികളും മദ്രസെല്ലാം റീസ്രാവാൻ റബ്ബേ, അതിൻ്റെ എല്ലാം തടസ്സങ്ങൾ നീ പെട്ടെന്ന് റീസ്രാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ കെട്ടിടങ്ങളും വീടുകളും പള്ളികളും മദ്രസെല്ലാം പണി തീരാതെ കിടക്കുന്നു റബ്ബേ, അതിൻ്റെ എല്ലാം തടസ്സങ്ങൾ നീ പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും വിൽപ്പനക്കണ്ട് വിൽപ്പനാക്കി കൊടുക്കണം റഹ്മാനെ, അതിൻ്റെ എല്ലാം തടസ്സങ്ങൾ നീ പെട്ടെന്ന് വിൽപ്പനാക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ മുതലുകൾ കളവ് പോയതുണ്ട്, അതെല്ലാം നീ വെളിവാക്കണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ കേസിൽ അകപ്പെട്ടു പോയത് കേസിൽ നീ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, നമ്മളെ നാട്ടിലും വിദേശ നാടിലും എത്രയോ ചെറുപ്പക്കാരും എത്രയോ ഉസ്താദന്മാർ കള്ള കേസുണ്ടാക്കി ജയിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. ഹബീബിന്റെ ബർക്കത്തോളം ജയിലിൽ നീ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ, കൊല്ലങ്ങളോളം ജയിലിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. ആനായ റബ്ബേ, സ്വന്തമായി വീടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ,
റബ്ബി ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം പയമ്പാനെ. ആണായ റബ്ബി കാഫിരീങ്ങളെ സ്വർഗം കാത്തു രക്ഷിക്കണം പയമ്പാനെ. ജൂതന്മാരെ സ്വർഗം കാത്തു രക്ഷിക്കണം പയമ്പാനെ. നസ്രാണിയെ സ്വർഗം കാത്തു രക്ഷിക്കണം പയമ്പാനെ. കുത്തം പ്രസ്ഥാനക്കാരെ സ്വർഗം കാത്തു രക്ഷിക്കണം പയമ്പാനെ. മുബുദ്ദീങ്ങളെ സ്വർഗം കാത്തു രക്ഷിക്കണം പയമ്പാനെ. മുനാഫിക്കീങ്ങളെ സ്വർഗം കാത്തു രക്ഷിക്കണം പയമ്പാനെ. ഫാസിക്കീങ്ങളെ സ്വർഗം കാത്തു രക്ഷിക്കണം പയമ്പാനെ. റബ്ബി ഹാസിദീങ്ങളെ സ്വർഗം കാത്തു രക്ഷിക്കണം പയമ്പാനെ. റബ്ബി ളാലിമിന്റെ ഉൽമനത്തോട് കാത്തു രക്ഷിക്കണം പയമ്പാനെ. റബ്ബി ളാലിമിന്റെ ഉൽമനത്തോട് കാത്തു രക്ഷിക്കണം പയമ്പാനെ. ആണായ റബ്ബി ആഹു ജമാഅത്തെ ഫിത്നയോട് കാത്തു രക്ഷിക്കണം പയമ്പാനെ. റബ്ബി ഏതെല്ലാം എന്തെല്ലാം നിലയിലുള്ള ഫിത്നകളാണ് ഇവിടെ നടക്കുന്ന റബ്ബേ, എല്ലാ ഫിത്നകളെ തൊട്ട് ഞങ്ങളെ ഓടോർത്തിരിച്ചു സലാമത്താക്കി തരണം പയമ്പാനെ. ആണായ റബ്ബിന്റെ യഥാർത്ഥ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളെ ഭാര്യമാരെയും ഞങ്ങളെ കുടുംബക്കാരും നബിന്റെ ഉമ്മത്തിമാരെയും ഖിയാമത്ത് നാളുകളിൽ നീ പെടുത്തണം റഹ്മാനെ. എല്ലാ ഗ്രാമങ്ങളും എല്ലാ മഹല്ലുകളും എല്ലാ പട്ടണങ്ങളും അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ ഖിയാമത്ത് നാളുകളിൽ നിർത്തിത്തരണം റഹ്മാനെ. അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ നീ കോട്ടം വരുത്തല്ല റഹ്മാനെ. അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ ആര് കോട്ടം വരുത്തുന്നു അവരെ നീ നിർവീലാക്കണം റഹ്മാനെ. എല്ലാ ഇന്ദ്രവശ്വർ കാത്തു രക്ഷിക്കണം റഹ്മാനെ. റബ്ബിന്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന് എതിരായ പല പാർട്ടിയിലും ചെറുപ്പക്കാരും സ്ത്രീകളും കുട്ടികളും വയസ്സുള്ളവരെല്ലാം പെട്ടുപോയിട്ടുണ്ട് റബ്ബി. അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണം പഴമ്പാനെ, പുറത്തു കൊടുക്കണം പഴമ്പാനെ, മാഫാക്കി കൊടുക്കണം പഴമ്പാനെ. എല്ലാം അവരെ സ്വർണ്ണത്തോട് കാത്തു രക്ഷിക്കണം പഴമ്പാനെ. ആണായ റബ്ബിന്റെ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന് എതിരായ പല ക്ഷുദ്ര ശക്തി പല കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട് റബ്ബി. ആ കുതന്ത്രങ്ങളെല്ലാം അവരിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബി അവരിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. മാനായ റബ്ബി ശത്രുക്കളും മുമ്പിൽ ഞങ്ങൾ മുട്ടു നീ മടക്കല്ല റഹ്മാനെ. ശത്രുക്കളോട് നേരിടാനുള്ള ഈമാൻ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. എല്ലാ ശത്രു വിഭാഗങ്ങളും നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. എല്ലാ നിൽക്കും നീ റഹ്മാനെ. ഒരു നിലക്കും ഒരു കാര്യത്തിനും അവർ യോജിപ്പിലാക്കല്ല റഹ്മാനെ. അല്ലെങ്കിൽ നീ കാണുന്ന ശിക്ഷ അവർക്ക് നീ നൽകണം റഹ്മാനെ. ആനായ റബ്ബേ സുന്നത്തുൽ ജമാഅത്തിന്റെ കെട്ടിടങ്ങൾ മദ്രസങ്ങൾ വീടുകൾ റബ്ബേ പള്ളികൾ പല ശത്രുക്കളും പല നിലക്ക് കേസ് കൊടുത്തിട്ടുണ്ട് റബ്ബേ. ആ കേസെല്ലാം നീ മൻസൂഖാക്കണം റഹ്മാനെ. റബ്ബേ ശത്രുക്കൾക്ക് ചിരിക്കുന്ന ഒരു നിലയിൽ ഒരു വിഷയത്തിൽ നല്ല കാര്യം നീ ആക്കല്ല റഹ്മാനെ. ആണായ റബ്ബി ഇന്ത്യ രാജ്യത്ത് റബ്ബേ പല എതിരായ പല നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. എല്ലാ നിയമങ്ങളും നീ മൻസൂഖാക്കണം റഹ്മാനെ. എല്ലാ നിയമങ്ങളും നീ ദുർബലപ്പെടുത്തണം റഹ്മാനെ. പ്രത്യേകിച്ച് ഏകസിബിൽ കൂടി നീ റദ്ദീയളം പ്രയമാനെ. അത് കൊണ്ടുവരുന്ന ഗവൺമെന്റ് നീ ഫുർക്കത്താക്കളം പ്രയമാനെ. പ്രത്യേകിച്ച് എന്റെ ബാപ്പാന്റെ സ്ഥാപനം റബ്ബേ ക്യാമം നാളുകളിനെത്തിത്തരണം പ്രയമാനെ. അവിടെയുള്ള ജുമാ ക്യാമം നാളുകളിനെത്തിത്തരണം പ്രയമാനെ. അതിനുള്ള പല ശത്രുക്കളും പല നിലക്ക് കേസ് കൊടുത്തിട്ടുണ്ട് റബ്ബേ. ആ കേസെല്ലാം നീ മൻസൂഹാക്കളം പ്രയമാനെ. നീ ദുർബലപ്പെടുത്തണം പ്രയമാനെ. ഈ മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് റബ്ബേ ബദരി ഞങ്ങളോട് ഞങ്ങൾ ദുആ ചെയ്യാന്നല്ല വേറെ വഴിയില്ല. അവരെ തപസ്സിൽ ചെയ്ത് ഞങ്ങൾ അന്നേക്ക് ദ്വാരക്കയാണ് റബ്ബേ. ഇരട്ടിക്കുളത്തിലെ റബ്ബേ ബാബാന്റെ സ്ഥാപനം ക്യാമ്പന്നാൾ നിലനിർത്തിത്തരണം റഹ്മാനെ. അതിന് സഹായിച്ച മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അതിന്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിൽ നീ കൊടുക്കണം റഹ്മാനെ. ആ സ്ഥാപനത്തെ പല കേസുകളും ഉണ്ട് റബ്ബേ. ആ കേസെല്ലാം നീ മൻസൂഖാക്കണം റഹ്മാനെ. റബ്ബേ ദുർബലപ്പെടുത്തണം റഹ്മാനെ. അവിടെയുള്ള ശത്രുക്കളെ നീ കാണുന്ന ശിക്ഷ നീ നൽകണം റഹ്മാനെ. ഒന്നിക്കൽ നീ നേർവീലാക്കാം, അല്ലെങ്കിൽ അവർ സ്വർണ്ണത്തിൽ കാത്തു രക്ഷിക്കാം. അതല്ലെങ്കിൽ നീ കാണുന്ന കഠിനമായ ശിക്ഷ ശത്രുക്കൾ ശിക്ഷിച്ചില്ല എങ്കിൽ റബ്ബേ ജീവിക്കാൻ വളരെ പ്രയാസമാണ്. നീ എന്താണ് കണ്ടത് ഞങ്ങൾക്കറിയില്ല റബ്ബേ. അറിയസ്യവും പരസ്യം എല്ലാം അറിയുന്ന നീ തന്നെയാണ് റബ്ബേ. ശത്രുക്കൾ നീ പരാജയപ്പെടുത്താം ഭയമാനെ. അവരെ എല്ലാ നിലക്കും നീ ഫുർഖത്താക്കാം ഭയമാനെ. ഒരു കാര്യത്തിനും വരെ യോജിപ്പിലാക്കല്ല റഹ്മാനെ. കാണുന്ന ശിക്ഷ അവർക്ക് നീ നൽകണം റഹ്മാനെ. റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബേ എത്രയോ കിണറുകളും കൂറുകളും കൊയ്ക്കിന്റെ റഹ്മത്തായ വെള്ളം ഞങ്ങൾക്ക് നീ ഏറ്റിയേറ്റിത്തണം റഹ്മാനെ. ഞങ്ങൾ ഉപ്പുവെള്ളം നീ കുടിപ്പിക്കല്ല റഹ്മാനെ. ആണായ റബ്ബേ എത്രയോ പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ ഹൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം റഹ്മാനെ. ഭർത്താക്കന്മാർ ഹൈറായ ഭാര്യമാർ നീ കൊടുക്കണം റഹ്മാനെ. എത്രയോ തലാഖ് ചൊല്ലിയ സ്ത്രീകളും ഉണ്ട് റബ്ബേ. അവർക്ക്
ഹൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം റഹ്മാനെ. അബ്ബേ 15, 18, 19, 20 വയസ്സുള്ള പെൺകുട്ടികളാണ് ആ മുസ്ലിമീങ്ങളോടെയും നസ്രാണികളോടെയും ജൂതന്മാരോടെയും അന്യവരോടെയും ചോദിക്കുന്നത്. എന്തൊരു കാലമാണ്, എന്തൊരു മുസീബത്തായ കാലമാണ്. ഒരാണ് മണിത്തൂക്കം പോലും ഈമാനില്ലാത്ത ഒരവസ്ഥ റബ്ബേ, ഞങ്ങൾ ചെറുപ്പക്കാർ സ്ത്രീകളും പെൺകുട്ടികളും നീമാൻ കൊടുക്കണം റഹ്മാനെ. നിന്റെ ഭയമര കൽബിൽ നീ കൊടുക്കണം റഹ്മാനെ, പേടി കൽബിൽ നീ കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും ഇസ്സത്ത് പറിച്ച് കളയുന്ന ഒരു നില ഞങ്ങൾ ആ മക്കൾ വക്കുന്നു, മക്കൾ വക്കുന്നോ, ഭാര്യമാർ വക്കുന്നോ, കുടുംബക്കാർ വക്കുന്നു. നീചമായ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല റഹ്മാനെ. അങ്ങനെ വരെയാണ് ഞങ്ങളെ വേണം മുമ്പ് തന്നെ ഞങ്ങൾ ഈ മാസലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബേ, സീതന്മാരെയും പണ്ഡിതന്മാരെയും ഔലിയാക്കന്മാരെയും ഉമ്മവാപ്പന്മാരെയും ഉസ്താദന്മാരെയും ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ നീപ്പെടുത്തണം റഹ്മാനെ. നീ ഭാഗത്തിൽ ഞങ്ങൾ നീപ്പെടുത്തല്ല റഹ്മാനെ. ആണായ റബ്ബേ, എത്രയോ ജോലിയാർത്ഥം പോയവരുണ്ട്, എത്രയോ ഒളിച്ചോടി പോയവരുമുണ്ട്. അവർ ദുന്യാവിൽ ഹയാത്തുണ്ടെങ്കിലും ഉമ്മവാപ്പന്മാർക്ക് നീ എത്തിച്ചു കൊടുക്കാം റഹ്മാനെ. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബേ, ഞങ്ങൾക്ക് നല്ല സ്വഭാവം നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ആടമായ സ്വഭാവത്തോട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആണായ റബ്ബേ, ഈ ജന്തുക്കളെ സ്വർണ്ണം കാത്തുരക്ഷിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് പാമ്പുകളെ സ്വർണ്ണ, നായകളെ സ്വർണ്ണം, മറ്റുള്ള മൃഗങ്ങളെ സ്വർണ്ണം, ഞങ്ങൾ നീ ഓരോരുത്തരും ശരി നീ രക്ഷപ്പെടുത്തി തരണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കുടുംബക്കാർ, ഉസ്താദന്മാർ, സ്നേഹിതന്മാർ, പണ്ഡിതന്മാർ, ആലിമീങ്ങൾ എല്ലാം മരിച്ചുപോയി, അവരെ കബർ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ജീജിന്റെ ബാപ്പാന്റെയും ഉമ്മാന്റെയും എം എ ഉസ്താദും, അതുപോലെ ഫാറൂഖ് തങ്ങളും, അതുപോലെ ഇ കെ ഉസ്താദും, കണ്ണീത്ത് ഉസ്താദും, എല്ലാ ഉസ്താദന്മാരും, ഞങ്ങളെ വൈഫി ഉസ്താദിന്റെ ബാപ്പയും എല്ലാം മരിച്ചുപോയി റബ്ബേ. എല്ലാം കബർ ദർജ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ഊഹന പിടിക്കുന്ന സമയത്ത് വിജലമായ സ്ഥലത്ത് വെച്ചോ, നജിസിൽ വെച്ചോ, പ്രേക്ഷമായ സ്ഥലത്ത് വെച്ചോ, ടോയ്ലറ്റിൽ വെച്ചോ ഞങ്ങൾ ഊഹനീ പിടിക്കല്ല റഹ്മാനെ. ഞങ്ങൾ വെച്ച് നീ പിടിക്കണം റഹ്മാനെ. ആനായ റബ്ബേ, നാളെ മഷറിൽ ചെന്ന് കഴിഞ്ഞാൽ അർശിന്റെ നേട്ടെടുക്കും പറഞ്ഞിട്ടുണ്ട് കൂട്ടത്തിൽ സാധുക്കളാൽ നീപ്പെടുത്തണം റഹ്മാനെ. ആനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാരുണ്ട് റഹ്മാനായ റബ്ബേ. അവർ കണ്ണിഞ്ചുമുന്നതിന് മുമ്പ് തന്നെ ഹൈറായ മക്കൾ നീ കൊടുക്കണം റഹ്മാനെ. ഹൈറായ മക്കൾ നീ കൊടുക്കണം റഹ്മാനെ. മക്കളെ കൊടുത്താൽ പോലെ ദുന്യാവിൽ നിലനിർത്തി ചെയ്യണം റഹ്മാനെ. റബ്ബി, ആ മക്കളില്ലാതെ ആ മക്കളെ കൊടുക്കണം റഹ്മാനെ. പെമ്മക്കളില്ലാതെ നീ പെമ്മക്കളെ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ജനിക്കുന്ന മക്കൾ കണ്ണില്ലാതെയും മൂക്കില്ലാതെയും ചെവിയില്ലാതെയും മുൻദ്വാരമില്ലാതെയും പിന്ദ്വാരമില്ലാതെയും അന്നനാളം പോലും ഇല്ലാതെയും രണ്ട് കൈകാൽ പോലും ഇല്ലാതെയും ഞങ്ങളെ മക്കളെ നീ കുറവോടുകൂടി സൃഷ്ടിക്കല റഹ്മാനെ. റബ്ബേ, അങ്ങ വൈദ്യത്തോടൊന്നും സൃഷ്ടിക്കല റഹ്മാനെ. ആനായ റബ്ബേ, നീ ഏത് നിലക്ക് സൃഷ്ടിക്കാനുള്ള അധികാരം നിന്നിലുണ്ട്, അന്നിലക്ക് സൃഷ്ടിക്കണ്ട എന്ന് പറയാൻ ഞങ്ങൾക്ക് അധികാരമില്ല. നീ തരുന്ന ഏത് നിലക്ക് തന്നാലും ഞങ്ങൾ രണ്ടും കൈയും കൂട്ടി വാങ്ങാന്നല്ലാതെ വേറെ പോയി ഞങ്ങളിലില്ല റബ്ബേ. ഞങ്ങൾക്ക് ഈ ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ജനിക്കുന്ന മക്കൾ കണ്ണില്ലാതെയും മൂക്കില്ലാതെയും ചെവിയില്ലാതെയും മുൻദ്വാരമില്ലാതെ പിന്ദ്വാരമില്ലാതെയും അന്നനാളം പോലില്ലാതെയും രണ്ട് കൈകാലം പോലില്ലാതെയും ഞങ്ങളെ മക്കളൊക്കെ നീ കുറവോടു നീ സൃഷ്ടിക്കല റഹ്മാനെ. അംഗവൈല്യത്തോടു നീ സൃഷ്ടിക്കല റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് നീ പോർത്ത് മാഫാക്കി തരണം റഹ്മാനെ. ആനായ റബ്ബേ, ഞങ്ങൾ ഉമ്മമ്മമാർ അറിവില്ലാത്തവരാണ്, ഇബാദത്ത് ഉറഞ്ഞവരാണ്, അവരെ ഭർത്താക്കന്മാർക്ക് വല്ലേതിലും പ്രവർത്തിച്ചു പോയിട്ട് നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. മാഫാക്കി കൊടുക്കണം റഹ്മാനെ. പറയാൻ പറ്റാത്ത പോലെ രോഗങ്ങൾ സ്ത്രീകളിൽ നിശ കൊടുക്കണം റഹ്മാനെ. വെള്ളിങ്ങൾ സ്ത്രീകൾ നിശ കൊടുക്കണം റഹ്മാനെ. വെള്ളിയൊരുക്കത്തിൻ്റെ രോഗങ്ങൾ സ്ത്രീകൾ നിശ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബിയുള്ള ആലിമീങ്ങളെ യോജിപ്പിലാക്കണം റഹ്മാനെ. യോജിപ്പിൻ്റെ വാതിൽ നീ തുറക്കണം റഹ്മാനെ. അടക്കപ്പെട്ട വാതിൽ നീ ആക്കല്ല റഹ്മാനെ. റബ്ബി, നിസ്സാര പ്രശ്നം കൊണ്ട് ആലിമീങ്ങൾ നീ ഫുർക്കത്താക്കല റഹ്മാനെ. യോജിപ്പിലും വാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. റബ്ബി, ഇവിടെയുള്ള ജമാഅത്ത് ഒട്ടുകിടക്കുന്ന ജമാഅത്തിലോ ജമാഅത്തും യോജിപ്പിലും വാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. ആനായ റബ്ബി, പണ്ഡിതന്മാരെ പേരും പറഞ്ഞ് എത്രയോ കറിയ എത്രയോ ഗ്രാമങ്ങൾ എത്രയോ മഹല്ലുകൾ എത്രയോ ജമാഅത്ത് ഫുർക്കത്താൻ റബ്ബി, യോജിപ്പിലും വാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. ആനായ റബ്ബി, നിസ്സാര പ്രശ്നം കൊണ്ടെങ്കിലും ജമാഅത്ത് നീ ഫുർക്കത്താക്കല റഹ്മാനെ. ആനായ റബ്ബി, സീദന്മാരെയും പണ്ഡിതന്മാരെയും ഔലിയാക്കന്മാരെയും ഉമ്മവാപ്പന്മാരെയും ഉസ്താദന്മാരെയും ബഹുമാനിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾ നീപ്പെടുത്താം റഹ്മാനെ. ഒരു കറി പറയുന്ന വിഭാഗത്തിൽ ഞങ്ങൾ നീപ്പെടുത്തല്ല റഹ്മാനെ. ആനായ റബ്ബി,
ഞങ്ങളെ ഈമാൻ സലാമത്താക്കളമ്മമാരെ ആണായ റബ്ബെ. എത്രയോ സ്ത്രീകൾ പ്രസവിക്കാനായതും റബ്ബെ, അവരെ വീട്ടിൽ തന്നെ പ്രസവിച്ചു കൊടുക്കളമ്മമാരെ. ഓപ്പറേഷന് വിന്യാക്കളറമാരെ സുഖപ്രസവമാക്കി കൊടുക്കളമ്മമാരെ. ആണായ റബ്ബെ, ഇവിടെ വേറക്കാനായിട്ട് വിചാരിച്ചതുപോലെ എൻ്റെ മകളും കൊണ്ട് റബ്ബെ. എത്രയോ സ്ത്രീകൾ പ്രസവിക്കാനായതും റബ്ബെ, നീ ഓപ്പറേഷന്റെ വിന്യാക്കളറമാരെ സുഖപ്രസവമാക്കി കൊടുക്കളം റഹ്മാനെ. റബ്ബെ ഞങ്ങളെ ഈമാൻ സലാമത്താക്കളം റഹ്മാനെ. ആനായ റബ്ബെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കളം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല്ല റഹ്മാനെ. ഞങ്ങൾ ഒന്നുകൊണ്ട് തന്നെ മതിയാക്കളം റഹ്മാനെ. രണ്ടോ മൂന്നോ നാലോ കെട്ടുന്നതൊക്കെ ഞാക്കല്ല റഹ്മാനെ. ആനായ റബ്ബെ, ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന കാലത്തോളം വിവാഹത്തിൽ സന്തോഷമാക്കി കൊടുക്കളം റഹ്മാനെ. ആനായ റബ്ബെ, എത്രയോ ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യമാരെ തല്ലുന്ന പ്രവണത ആശ്രമി വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആനായ റബ്ബെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല്ല റഹ്മാനെ. ഞങ്ങൾ ഒന്നുകൊണ്ട് തന്നെ മതിയാക്കണം റഹ്മാനെ. രണ്ടോ മൂന്നോ നാലോ കെട്ട് നിൽക്കുന്ന ഞാക്കല്ല റഹ്മാനെ. ആനായ എതിരായ ഒരു നിലവർക്കും ഞാക്കള റഹ്മാനെ. സ്നേഹമില്ലാത്ത കാലമാണ് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പാണ്. പക്ഷേ അവിടെ
അള്ളാഹു
എന്ത് ചെയ്തു ചില ഗ്രാമങ്ങൾ മായകൊണ്ട് മുടിക്കളഞ്ഞു, ഉരുൾപൊട്ടൽ ഉരുളാണ് മുഖ്യമന്ത്രി കഴിഞ്ഞു. എല്ലാം ഇവിടെ ഇന്ത്യ ഗവൺമെന്റ് ചെയ്തതല്ല, ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്തതല്ല, പഴയ റബ്ബ് ചെയ്തതാണ്. ഇതിൽ നല്ല മടക്കം നിങ്ങൾക്കുണ്ടോ? എനിക്ക് നിങ്ങൾക്ക് മടക്കമുണ്ടോ? ഇന്നും കൂടി ഒരു പരീക്ഷ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞമ്മക്ക് ഒരു പരീക്ഷയും ഞമ്മക്ക് വിജയിച്ചിട്ടില്ല, വിജയിക്കുമോ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കലല്ലാതെ ഇല്ല കേട്ടോ. കൈന്നത്ര എന്താണ് അതുപോലെ ശരീരം ഒന്ന് ശുദ്ധീകരിക്കേണ്ടതുണ്ട്. അല്ലാതെ കാലത്തോളം രക്ഷപ്പെടാൻ മാർഗമില്ല മക്കളെ. ഈ ദുനിയാവ് എന്താണ് സീറോ ആവരുത്, കബറും സീറോ ആവരുത്, മനസ്സും സീറോ ആവരുത്. ഇപ്പോ സീറോ ഇല്ലാത്ത നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളിപ്പോ അവരും നരകത്തിലാണ്. അതുകൊണ്ട് തന്നെ സുന്നി എന്ന് പറയാൻ വളരെ അവകാശം കുറവാണ്. മക്കളെ ഇംഗ്ലീഷ് ജയിച്ച കാലമാണ്, ഞാൻ പരാജയപ്പെട്ട കാലമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഹറാമെല്ലാം ഹലാലായി കഴിഞ്ഞു. എന്റെ ഉമ്മമാർ ഞാൻ പ്രത്യേകതയോട് പറയുകയാണ്, ഞങ്ങൾ ഇന്ന് പൊതുരംഗത്ത് ഇറങ്ങിയ കണ്ടില്ലേ മക്കളെ, എന്താണ് റംസാം ബ്ലോക്കോ എന്നാണ്, എന്താണ് ആദ്യം ചെവി ചിരിച്ചാൽ ചെവി ബഹുമാനമാണ് മോണിംഗ്ലെ. എല്ലാം സംഭവിച്ചു വളരെ ആനാണിക്കുന്ന കാര്യമാണ്. ഇനി എല്ലാം വളരെ മോശമായ മനുഷ്യന്മാരും അല്ലെങ്കിൽ അവന് നേരെ ഇന്ന് സുന്നി എന്ന് പറയാൻ വളരെ അവകാശമാണ്. ഇനി ഇബ്ലീസ് ജയിച്ച കാലമാണ്, ഞാനും നിങ്ങളും പരാജയപ്പെട്ട കാലമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹറാമല്ല ഹലാലാണ്. മോഹനങ്ങളെ എന്റെ ഉമ്മമാരെ നിങ്ങൾ വളരെ എന്താണ് അന്നലത്തെല്ലാം ഏതെങ്കിലും ഒന്ന് ഇല്ലെങ്കിൽ ഓഫാക്കാം. ഞാൻ എന്റെ ഉമ്മമാരുമായി പ്രത്യേകം പറയാം. എന്താ കണ്ടത്? റംസാം ബ്ലോക്ക്, റംസാം ബ്ലോക്ക്. എന്താ അതിന്റെ സാധാരണ എന്താണ് വാഹനങ്ങൾ തമ്മിൽ കുട്ടിയിടിച്ചാലാണ് ബ്ലോക്കാവും. ഇപ്പൊ അതല്ല, റംസാം മാസം ഷോപ്പിംഗിൽ കയറിയതിന്റെ പേര്, ഓട് മുഴുവനും പെണ്ണുങ്ങളായതിന്റെ പേര് അവിടെ ബ്ലോക്കാവും. നാളെ എന്റെ ഉമ്മമാരോട് പറയാൻ തീർച്ചയായും വീട് എഴുതപ്പെടുന്ന സംഗതിയാണ്. 2018 റംസാൻ മാസം ആ മാസം ഷോപ്പിംഗിൽ കയറി നിങ്ങൾ മടങ്ങുന്ന സമയം വെറുതെ ഷോപ്പിംഗിൽ കയറി എന്താ സമയം കളഞ്ഞ ഉമ്മമാരെ രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ് കേട്ടോ.
എന്റെ ചെറുപ്പക്കാർ ഭർത്താക്കന്മാരെ നിങ്ങളോടും അവ ചോദിക്കപ്പെടും, എന്തിനാണ് ഇതെല്ലാം ഞാനും നിങ്ങളും നാളെ മറുപടി പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉമ്മാമാരെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉപസ്കരിക്കണം എന്ന് പറഞ്ഞു പറഞ്ഞു. മാത്രമല്ല ഞാനും നിങ്ങളും 11 മാസം എന്താണ് ദോഷത്തിൽ കുളിച്ച് അന്നൽക്ക് വിജയം കിട്ടാൻ അന്നൽക്ക് വെച്ച ഒരു കാര്യമാണ് 11 മാസം. ആ മാസത്തിൽ കുറെ ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞമ്മക്ക് പ്രശ്നമല്ല. ഞമ്മൾ എന്താണ് ഈസ് കാണിക്കുന്നതിന്റെ പിന്നാലെ പോയി തന്നെ ഞമ്മൾ എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ നീക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാർക്കാർക്കും സ്വർഗം കാണണം എന്നുള്ള ഒരു നില വരെയില്ല, എല്ലാം നരകം കാണണം എന്നുള്ള അർത്ഥത്തിലാണ് നീങ്ങുന്നത്. മക്കളെ രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ് കേട്ടോ. തീർച്ചയായും ഞാനും നിങ്ങളും ഓരോ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളും എന്താണ് ഓരോ ചവിട്ടടി വെക്കുന്ന കബറിലേക്ക് നല്ല ശരീര പുഷ്ടിയോടുകൂടി പോകുന്ന ഉമ്മ എടുത്തേക്കാണ് പാമ്പിന്റെ മാനത്തിലേക്കാണ്, ഉറുമ്പിന്റെ മാനത്തിലേക്കാണ്, തേളിന്റെ മാനത്തിലേക്കാണ്. ആ സൈന്യത്തിൽ ഞാൻ രക്ഷപ്പെടണമെങ്കിൽ ഈ ദുനിയാവിനെ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചുകൊള്ളണം, അല്പം ശുദ്ധീകരിച്ചുകൊള്ളണം, തക്കവാ ചെയ്തുകൊള്ളണം. എങ്കിൽ മാത്രമേ ആ എന്താണ് ആ സൈന്യത്തിൽ നിന്ന് രക്ഷപ്പെടും. അല്ലെങ്കിൽ നമ്മുടെ ശരീരം സീറോ ആണ്, സംശയത്തിന്റെ വഴിയില്ല കേട്ടോ. അവർക്കുള്ളതായിരുന്ന ശരീരം, അവർക്ക് തന്നാകുന്നതായിരുന്ന ശരീരം, ആ ശരീരം രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കേണ്ടതുണ്ട്. ഉമ്മ വളരെ സൂക്ഷിക്കണം. എന്താണ് ബഹുമാനമുള്ള മോണിങ്ങളെ ഇപ്പോൾ എന്ന് പറഞ്ഞ ആ പണി വിഷപ്പെട്ട പണിയാണ്. ഭഗവാനുമായി യാതൊരു ബന്ധം അതിനില്ല കേട്ടോ. പക്ഷേ ഡബിൾ വിഷപ്പെട്ട പണിയാണത്. ഞാൻ ഞങ്ങൾ പൊരുത്തത്തിൽ കളിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്നു കഴിഞ്ഞാൽ, അള്ളാഹു പറയാത്ത വഴിയിലേക്ക് പോയാൽ തീർച്ചയായും രക്ഷിതാവായ റബ്ബിനും ശിക്ഷിക്കേണ്ട അധികാരമുണ്ട്. കാരണം ഞമ്മൾ അടിമകളാണ്. ഒരു വാപ്പാക്ക് രണ്ട് മക്കൾ തെറ്റിയുമ്പോൾ വാപ്പാക്ക് ശിക്ഷിക്കേണ്ട അധികാരമുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് രക്ഷിതാവായ റബ്ബ് ഞമ്മളെ റബ്ബാണ്. റബ്ബിന്റെ എന്താണ് ഞമ്മൾ അടിമകളാണ്. ആ അടിമകൾ പറഞ്ഞ് കേട്ടില്ല എങ്കിൽ ഉമ്മ രക്ഷപ്പെടാൻ പ്രയാസമാണ്, വളരെ രക്ഷപ്പെടാൻ. ഏകനായ നിലയിലാണ് ഞാൻ ഞങ്ങൾ പോകുന്നത്. കൂടെ ആണ് അവര് വിടുവിട. ഉപ്പിയും ഉമ്മാന്റെ സഹായം അവിടെ ഇല്ല, ചങ്ങായിമാരുടെ സഹായം അവിടെ ഇല്ല, കൂട്ടുകാരെ സഹായം അവിടെ ഇല്ല. അതുപോലെ തന്നെ എന്താണ് എന്റെ മക്കളെ എന്താണ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായം അവിടെ ഇല്ല, ഒരാള് സഹായം അവിടെ ഇല്ല. അവിടെ ലഞ്ചം നടക്കൂല, ഒന്നും നടക്കൂല. താങ്കൾ ചോദ്യത്തിന് മറുപടി വേണമെങ്കിലും പേടിച്ചൊന്ന് ജീവിച്ചു കൊള്ളണം കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാൻ എന്താണ് വളരെ മോശമായ അന്തരീക്ഷമാണ് ഇന്ന് കണ്ടിട്ടേ. നിങ്ങൾ എന്താണ് പള്ളിയുടെ ഉള്ളിലാണ് എന്താണ് സ്ത്രീകളെല്ലാം പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഈ ദുനിയാവിന് നാശത്തിനുള്ളതാണ്. ഞാനും നിങ്ങളും നാശത്തിനുള്ളതാണ്. നല്ലതില്ല നല്ല മക്കളെ, നിങ്ങളെ രാഷ്ട്രീയ പിന്നിൽ കയ്യിൽ പിടിച്ച് നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു രാഷ്ട്രീയം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടൂല. പറയുന്ന ഞാനും രക്ഷപ്പെടൂല. മക്കളെ, രാഷ്ട്രീയമല്ല, നിങ്ങൾ ഈ കേരളത്തിലാണ്. കേരളത്തിലാണ് എന്താണ് എല്ലാ വണ്ണാങ്കട്ടിയുള്ളത്. കോൺഗ്രസും അതുപോലെ എല്ലാം മൃഗങ്ങൾ ഗൾഫിലേക്ക് അങ്ങ് പോയി നോക്കി, അവിടെ കോൺഗ്രസോ അല്ല അങ്ങനത്തെ ഒരു മണ്ണാങ്കട്ടി അവിടെ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അത് ഗവൺമെന്റ് നിരോധിച്ചിരിക്കുകയാണ്. മക്കളെ, അവരെന്താണ് അന്നലക്ക് രാജാവ് ഭരണമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു എന്താണ് ദീൻ വല്ല നിയമങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെ ദീൻ ഞാൻ ഞങ്ങൾ ഇത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ് ശിക്ഷിക്കപ്പെടും. വിചരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇറിഞ്ഞു കൊല്ലപ്പെടും. എന്താണ് അതുപോലെ തന്നെ കട്ട് കഴിഞ്ഞാൽ കൈ കൊല്ലപ്പം എന്താണ് പൊരുത്തപ്പെടും. ഇതെല്ലാം അവിടെ നടക്കുന്നതാണ്. ഇവിടെ അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പള്ളിയിൽ കയറിയാൽ, സ്ത്രീകൾ കയറിയാൽ അന്നിലക്കെന്താണ് ഇവിടെ ഒന്നും ഇല്ല മക്കളെ. പക്ഷേ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊള്ളണം.
കബറ് രക്ഷപ്പെടാൻ പ്രയാസമാണ്. ഞാൻ പ്രത്യേകം പറയുകയാണ്, കാരണം കണ്ണിലെ ഒരു ചെറിയൊരു പിഞ്ഞു കുട്ടിനെ, എന്താണ് 2 വയസ്സ് പ്രായമുള്ള കുട്ടിയാണ്, എന്താണ് ആ കുട്ടിയാണ്, അദ്ദേഹം എന്താ ആ കുട്ടിന്റെ കണ്ണിന്റെ ഉള്ളിലാണ് ക്യാൻസർ, 2 കണ്ണും എന്താണ് എടുത്തു കളയുമെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്താ കാരണം? കുട്ടി നിരപരാധിയാണ്. കുട്ടി എന്താണ് തെറ്റ് ചെയ്തവനെ അവ ശിക്ഷിക്കപ്പെടുന്നുണ്ടോ? തെറ്റ് ചെയ്യാത്തവരെ ശിക്ഷിക്കപ്പെടേണ്ടതില്ല. പക്ഷേ ഞമ്മൾക്കതൊന്നും പറയാൻ അധികാരം ഞമ്മൾക്കൊന്നും അവനില്ല. അതുകൊണ്ട് തന്നെ ആരെ ശിക്ഷിക്കണം, ആരെ ശിക്ഷിക്കപ്പെടാൻ പറ്റൂല എന്നല്ലാതെ റബ്ബിന്റെ കീഴിൽപ്പെട്ട ഞമ്മളിൽപ്പെട്ടതല്ല. ഞമ്മക്കത് പറയാനും അവകാശവും ഇല്ല. അതുകൊണ്ട് തന്നെ ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ആ 2 കുട്ടിന്റെ 2 കണ്ണിന്റെ ഉള്ളിലാണ് ക്യാൻസർ. എന്താ കുട്ടി നിരപരാധിയല്ലേ? കുട്ടി നിസ്കരിക്കാത്തത് കൊണ്ടാണോ? അല്ല കൽവിശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണോ? എല്ലാ മക്കളെ, എന്താണ് ഞാൻ നിങ്ങൾ തെറ്റ് ചെയ്തതിന്റെ പേരിൽ, രക്ഷിതാക്കൾ തെറ്റ് ചെയ്തതിന്റെ പേരിൽ അള്ളാഹു നിരപരാധി ആ കുട്ടിനെ അള്ളാഹു ശിക്ഷിക്കപ്പെട്ടു പോയി. ആ ഉമ്മ പറയാണ്, ഞങ്ങളെ ഞാൻ എന്താണ് എന്റെ ഭർത്താവിനോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ശീതമാരെയോ പണ്ഡിതന്മാരെയോ നിങ്ങൾ ശീത പറയാൻ പോകരുത്. ആ പോയതിന്റെ പേരിലാണ് കുട്ടിന്റെ കണ്ണിന്റെ ഉള്ളിലാണ് അള്ളാഹു ക്യാൻസർ കൊടുത്ത് 2 കണ്ണും അള്ളാഹു എടുത്തു കളഞ്ഞു. മക്കളെ, ആ കുട്ടി എന്തിനു ജീവിക്കണം? ഞാൻ ആലോചിക്കുക ചെറുപ്പക്കാരെ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഇവിടെ രക്ഷപ്പെടാൻ വഴിയില്ല കേട്ടോ. ഓരോ നമ്മൾ എന്താണ് ഓരോ ചവിട്ടടി ഓരോ പ്രവർത്തനങ്ങളും നരകമല്ലാതെ സൗഹൃദം കാണാൻ പ്രയാസമാണ് മക്കളെ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ എന്താണ് മുഴുവനും എന്താണ് ഹറാം ഹലാലാണ്. ഞാനും നിങ്ങളും എനിക്ക് സ്റ്റഡി ക്ലാസ് ഇപ്പോൾ കണ്ടില്ലേ, ഖുർആൻ എന്താണ് റമദാൻ മാസം മുഴുവൻ എത്ര ക്ലാസ് നടന്നു, എത്ര സ്റ്റഡി ക്ലാസ് നടന്നു, എത്ര ഖുർആൻ ക്ലാസ് നടന്നു, എത്ര ഹദീസ് ക്ലാസ് നടന്നു. പക്ഷേ എല്ലാ ക്ലാസ്സും പൊട്ടിയ ക്ലാസ്സാണ്. ഒന്നിനും മാറ്റമില്ല, വരൂല. ഭൂമിക്ക് പോലും മാറ്റം വരൂല. ഭൂമിക്ക് പോലും മാറും പറ്റാൻ വേണ്ട പ്രയാസമാണ്. കാരണം ജനങ്ങൾ അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുകയാണ്. ഐശ്വര്യമാണെന്ന ഒരു സ്ത്രീ ഞമ്മളെ പിടികൂടിയ. അപ്പൊ അതുകൊണ്ട് തന്നെ ശൈതമാർ ബഹുമാനിക്കേണ്ടതില്ല, പള്ളിയെ ബഹുമാനിക്കേണ്ടതില്ല, അതുപോലെ ഉമ്മവാപ്പമാരെ ബഹുമാനിക്കേണ്ടതില്ല, ഔലിയാക്കന്മാർ ബഹുമാനിക്കേണ്ടതില്ല എന്ന നിലയിലാണ് പോകുന്നത്. മക്കളെ രക്ഷപ്പെടാനില്ല കേട്ടോ, വളരെ പ്രയാസമാണ്. പിന്നെന്താണ് പിന്നെ വാട്ടർ സപ്ലൈ, മറ്റേ സപ്ലൈ, എല്ലാ സപ്ലൈയിലും ഇടുന്ന കാലമാണ്. ചിത്തന കൊണ്ട് നിറഞ്ഞ കാലമാണ് മക്കളെ. ഇന്ന് നല്ലൊരു മൂമിനങ്ങളെ, മൂമിനായ ഒരു മനുഷ്യൻ ജീവിക്കാൻ വളരെ പ്രയാസമുള്ള കാലമാണ്. ഇക്കാലം രക്ഷപ്പെടാൻ പ്രയാസമാണ്, വളരെ മോശമാണ്. ഇന്ന് ഉസ്താദങ്ങളക്കാണ്, സയ്യിദുങ്ങളക്കാണ്, എല്ലാ ഖതീബുങ്ങളക്കാണ്. ഇന്ന് ബിരുദെല്ലാം ഡബിൾ ബിരുദമാണ്. പക്ഷേ ബിരുദും അവരുമായി യാതൊരു ബന്ധമില്ല. ഇൽമ് എന്ന് പറഞ്ഞ സംഭവം നേടിയിട്ട് പോലുമില്ല. ഇന്നലെ ഏത് ഇൽമാ തീണ്ടിയത്? ഇബ്ലീസിന്റെ ഇൽമാ തീണ്ടിയത്. അല്ലാതെ ഉസ്താദിയായ ഉസ്താദിനെ കൊണ്ട് ഓതണം, അന്നലം നടക്കണം എന്നുള്ള ഒരു ചിന്ത പോലും ഇന്ന് എന്താണ് എവിടെയും ഇല്ല. മക്കളെ, ആലോചിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇനിയെല്ലാം വളരെ മോശമായ അന്തരീക്ഷമാണ്. ഹബീബിടെ പറഞ്ഞു കഴിഞ്ഞു. അവസാന കാലം ആകുമ്പോൾ എല്ലാവരുടെ മക്കളെ എന്താണ് പബ്ലിക് വിളിച്ച് വ്യഭിചാരം വരെ നടക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കഴിഞ്ഞു. അതെവിടെ സംഭവിച്ചു കഴിയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കല്ലാതെ വേറെ വയ്യില്ല ഉമ്മ. നിങ്ങൾ എന്താണ് നിങ്ങൾ പൊതുരംഗത്ത് ഇറങ്ങിയ കാലമാണ്. വളരെ രക്ഷപ്പെടാൻ പ്രയാസമാണ്. എനിക്ക് നിങ്ങൾക്ക് നിന്ന് കൽബെന്താണ് ചത്തുകൊണ്ടിരിക്കുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് എന്താണ് എനിക്കും നിങ്ങൾക്കോ കൽബിലേക്ക് എന്താണ് ഈമാൻ അങ്ങ് കേറുന്നില്ല. കാരണം എന്താ? ഇവിടെ ഹറാമിയത്ത് രക്തമാണുള്ളത്. ഹറാമിയത്ത് രക്തമുള്ളത് കൊണ്ട് തന്നെ ഈമാന്റെ രക്തം ഇങ്ങനെ കയറാൻ വളരെ പ്രയാസമാണ്. ഞാനും നിങ്ങളും എന്തും തോന്നിയാ ചെയ്യാന്നല്ലാതെ ഇവിടെ ഒരുപാട് നമസ്കരിക്കുന്നു, ആ മറവ് അതുപോലെ തന്നെ ദിക്റും ചൊല്ലുന്നു, സലാത്തും ചൊല്ലുന്നു. പക്ഷേ നമുക്ക് മാറ്റമില്ല, നമുക്ക് വീണ്ടും പഴയതിലേക്ക് തന്നെ പോവുകയാണ്. ഇബ്ലീസ് കാണിക്കുന്ന വഴിയിലേക്ക് തന്നെ പോകുന്നത്. അതുകൊണ്ട് ഞാൻ ചെറുപ്പക്കാരോട് പ്രത്യേകം പറയാണ്, ഞങ്ങൾ നിക്കാഹ് ചെയ്യുമ്പോൾ കണ്ടില്ലേ മക്കളെ, ഇപ്പോൾ തന്നെ എന്താണ് നമ്മൾ എടുത്തിക്കൊള്ളുന്ന കണ്ടില്ലേ എന്താണ് ആ പള്ളിയിൽ പെണ്ണുങ്ങൾ പ്രവേശിച്ചു. ജുമാ എന്താണ് ആ നിലക്ക്, എന്താണ് അത് നിലക്ക്, എന്താണ് ജുമാ എന്താണ് തടസ്സപ്പെടുത്താൻ വേണ്ടി അവർ കയറിയ ഉമ്മമാരെ തനിച്ച് ഹറാമല്ലേ അതെല്ലാം? ഞാൻ ഹറാം ഹലാലാവോ? ഞങ്ങൾ രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ ഏത് കളിലാണ് അവിടെ പ്രവർത്തിച്ചത്? ഇതെല്ലാം എന്താണ് നിങ്ങൾ രക്ഷപ്പെടാനില്ല. ആ മക്കളെ അവശേഷിക്കപ്പെടും. അതെല്ലാം
സംഭവിച്ചിട്ട് ഈ മക്കളെ എല്ലാം ഞാൻ പറയാൻ കൂട്ടി ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരു ചെറുപ്പക്കാരൻ എന്താണ് അവൻ എന്താണ് കമ്മിറ്റി എന്താണ് നാലും അഞ്ചു ഭാഗങ്ങൾ ദുർഖത്താക്കി അന്നേരം പ്രവർത്തിച്ചതിന്റെ പേരിൽ ഓന്റെ മക്കളെ അള്ളാഹു എന്താണ് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു എന്താണ് ശിക്ഷിച്ചു. പിന്നെ അന്നേരത്തിൽ കിടന്ന് വെള്ളുകയാണ്. അതുപോലെ തന്നെ ആ അദ്ദേഹത്തിന്റെ ബാപ്പ ഗൾഫിൽ ഉണ്ടായിരുന്ന എല്ലാം പൊട്ടി തമർന്ന് പിന്നെന്താണ് കൈയാട്ടി ആദ്യത്തിന്റെ വർദ്ധിച്ചു. അവർ ഡോക്ടർമാർ ചില ഡോക്ടർമാർ ചോദിക്കുന്നുണ്ട് ചെറിയ കുട്ടിക്ക് എന്താണ് ഷുഗർ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ പാരമ്പര്യമുണ്ടോ എന്ന് ചോദിക്കും ചില ഡോക്ടർമാർ. എന്നെ ചില ഡോക്ടർമാർ ചോദിക്കലുണ്ട് മക്കളെ അന്നിരക്കാണ് പിന്നീട് നിങ്ങൾ ശിക്ഷിക്കപ്പോൾ ചെയ്യുമ്പോൾ അങ്ങ് പോവും കേട്ടോ. സംശയത്തിന് യാർക്കും വേണ്ടതില്ല. എത്രയോ കാര്യങ്ങളാണ് പറയാണ് ഞാൻ അന്നിരക്ക് പറയുന്നില്ല. വൈദ്യങ്ങളെ നിങ്ങളെ കണ്ണിലെ വൈദ്യങ്ങൾ തറാമത്താണ് മക്കളെ. ഒരു ദിവസം ഞാൻ എന്താണ് ഇതുപോലെ ഒരു പോകുക അവസരത്തിൽ എന്താണ് ഒരു വീട്ടുകാർ എന്നോട് പറഞ്ഞു തങ്ങളെ ഒരു എന്താണ് 25 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന് എന്താണ് പിന്നെ സുന്നത്ത് എത്തിയിട്ടില്ല ചില ക്രമം ചെയ്തിട്ടില്ല. അദ്ദേഹം എന്താ സംഭവം എന്താ അദ്ദേഹം ഓവർ തടിയാണ് അകതിരി വേറെ ഒന്നും ആ കുട്ടിക്ക് കഴിയില്ല. കാരണം ഓവർ തടിയാണ്. രണ്ടാമതെന്ന് പറഞ്ഞാൽ എന്താണ് ശലാക്രമം ചെയ്ത് കഴിഞ്ഞാൽ രക്തം നിൽക്കില്ല. രക്തം അവിടെ ഉണ്ടാവില്ല കട്ടയിൽ. അതുകൊണ്ട് തന്നെ ആ കുട്ടി മരിക്കാനാണ് സാധ്യത എന്ന് പറഞ്ഞ ഡോക്ടർ. ഉമ്മാക്ക് ഭക്ഷണമൊന്നുമല്ല, ഉമ്മാക്ക് ചോറ് കൊടുക്കുന്നില്ല, കുളിപ്പിക്കുന്ന ഒരു ഭക്ഷണമൊന്നുമല്ല. ഉമ്മാക്ക് ആ ശലാക്രമം ചെയ്തില്ല, സിന്നത്തിരുത്തിയില്ല എന്ന് ഒരൊറ്റ വിഷമമുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു പറഞ്ഞു ഞങ്ങൾ മദ്രീങ്ങളൊക്കെ യാത്ര പോയിപ്പോൾ ഞാനല്ലോ കേട്ടോ ഞാൻ നിങ്ങളാ കണ്ടു തെറ്റിയില്ല 24 മണിക്കൂർ കാണുന്നില്ല. പിന്നെ ഞാൻ എവിടെ രക്ഷപ്പെടാൻ ഊർജ്ജത്തെ അങ്ങനെ രക്ഷപ്പെടാൻ പ്രയാസമാണ്. ചിലപ്പോൾ നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെട പ്രയാസമാണ്. അപ്പൊ ഇന്ന് കണ്ടില്ലൊക്കെ വാട്ടർ സപ്ലൈയിലും പാലതും പറഞ്ഞിട്ടുണ്ട്. സന്തോഷം എനിക്കത് സന്തോഷമുള്ള നമുക്ക് പ്രശ്നങ്ങളില്ല. അപ്പൊ കൊടുത്തു കൊടുക്കട്ടെ. അപ്പൊ എന്താണ് ബഹുമാനം മൂന്നിങ്ങളെ എന്താ അങ്ങനെ നാം 39-ാമത്തെ ദിവസം ആ കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്ത് ആ കുട്ടി വിളി കൊടുക്കാൻ തുടങ്ങി, കരയാൻ തുടങ്ങി. സൂക്ഷിച്ചു നോക്കുമ്പോ സുന്നത്ത് കർമ്മം ചെയ്തതാണ്. അത് ആരാ ബദലികൾ ചെയ്ത അവസാനം എന്നോട് ചോദിച്ചു, എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവം. ഞാൻ പറഞ്ഞു നിങ്ങൾ സുന്നത്തിരുത്തവരോട് അന്വേഷിച്ചു നോക്കാൻ ശരിയാണ്. അവൻ നോക്കുമ്പോ വളരെ തരക്കാണ്. അങ്ങനെ എത്ര സംഭവങ്ങൾ. പിന്നെ 30 വർഷമായി ഒരു ചെറുപ്പക്കാരൻ വരാൻ വെച്ചാൽ അദ്ദേഹം സൂചിയിൽ ഇല്ല, അതൊന്നും ഞങ്ങളറിയില്ല. ഞാൻ ആ ഉമ്മയോട് പറഞ്ഞു നിങ്ങൾ എന്താണ് ലാസി നോക്കിക്കോളാം, ബദലികൾ ലാസി നോക്കി 40 ഉമ്മയാണല്ലോ അല്ലെ, നിങ്ങൾ ഉമ്മയല്ലേ ആ ഉമ്മയാണ്, നല്ല ഉമ്മാന്റെ ദ്വാര സ്വീകരിക്കുന്ന ഉറപ്പാണ്. നിങ്ങൾ എന്താണ് ആ പതിരിങ്ങൾക്ക് യാസി മോദി നിങ്ങൾ ദ്വാര ചെയ്തുകൊള്ളാം. ഉഷാവുന്നോളം 41-ാമത് ദിവസം ആ ചെറുപ്പക്കാരൻ നാട്ടിലെത്തി കേട്ടോ. ഇതെല്ലാം പറയുന്നത് അതുപോലെ തന്നെ കൊലക്കുറ്റത്തിന് വിധിച്ച ഒരു ചെറുപ്പക്കാരനുണ്ടായി. അദ്ദേഹം നമ്മളെ എന്താണ് ഈ കേരള കർണാടകത്തിന്റെ അതിർത്തിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം ഒരു ചെറുപ്പക്കാരൻ എന്റെ ഒരു അംശം എന്താണ് കൊല്ലപ്പെട്ടത് അദ്ദേഹത്തിന് എന്തോ ഒരു അനുഭവം. അങ്ങനെ എന്തായി അദ്ദേഹത്തിന് കൊലക്കുറ്റം ജീവപരി എന്താണോ അത് മാത്രമല്ല ഇവിടെ നമ്മളെ സെൻട്രൽ ജയിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉമ്മ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു തങ്ങളെ എനിക്ക് ഒരേ ഒരു മകനുള്ളൂ ഈ നിലയ്ക്ക്. ഞാൻ പറഞ്ഞു ഉമ്മ നിങ്ങൾ യാസിന് ഒരുക്കോ അള്ളാഹു രക്ഷപ്പെട്ടു. വന്നു കഴിഞ്ഞാൽ 380 അങ്ങനെ ആ ഉമ്മ കയറുന്നു. 39-ാമതാണ് ആ ചെറുപ്പക്കാരൻ നാട്ടിലെത്തിയ സംഭവങ്ങളാണ് ഇതെല്ലാം. ബദിരീങ്ങൾ എന്താണ് അന്നേരം പക്ഷെ എന്താണ് കൽബു ശുദ്ധി ഉണ്ടാവണം. അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചോളാം. കൽബു ശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അതുണ്ടാവൂ. അല്ലാതെ വെറുതെ നമ്മൾ ഇപ്പോഴും ആ അത്രയും പിന്നലുണ്ടാക്കി ഇപ്പോഴും തമ്മിൽ എന്താണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി പോയാൽ ബദിരീങ്ങൾ ഒരു സഹായം ഉണ്ടാവില്ല, അള്ളാഹുവിന്റെ ഒരു നോട്ടവും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചുകൊള്ളാം. അതിന്റെ ഒരു വൈ ഇപ്പോഴും സലാത്ത് ഭഗവാൻശ്വരി പോയി അല്പം ശുദ്ധീകരിച്ചുകൊള്ളാം. എല്ലാവരും 24 മണിക്കൂർ ഉണ്ടാക്കിയ കാശോ സ്വർണോ ഒന്നും ഞമ്മളെ കൽപ്പുശീലം ശുദ്ധിയാവില്ല. അതുകൊണ്ട് എന്താണ് ഞമ്മളെ എന്താണ് ആ ജീവിതത്തിൽ എന്താണ് അന്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹു അങ്ങനെയുള്ള ശ്രദ്ധയിൽ അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തി തരട്ടെ. അതുപോലെ കള്ള തെരീക്കത്തിൽ തെരീക്കത്തിന്ന് പറഞ്ഞ കാലമാണ് സൂക്ഷിക്കണം ചെറുപ്പക്കാരെ. പെണ്ണുങ്ങളെ ഇങ്ങനെ തെരീക്കത്തിൽ നിന്നും പറഞ്ഞാൽ പെണ്ണുങ്ങളെ കൈവടിക്കുക, പെണ്ണുങ്ങൾക്ക് മധുരം കൊടുക്കുക, ഇതാണ് അത് നല്ല നല്ല ഇംഗ്ലീഷിന്റെ തിരിക്കത്ത് അതെന്നേ വേണ്ടത്. അപ്പൊ നല്ല തിരിക്കത്ത് അത് പോകില്ല.
എങ്ങനെ നമുക്ക് തെറ്റാൻ കഴിയും? അങ്ങനെ അന്നേരം പോകുന്നത് ഇബ്ലീസ് ഏത് വഴിക്കാ പോകുന്നു? ആ വയസ്സ് ഞാൻ എന്നല്ലാതെ രക്ഷപ്പെടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ ചെറുപ്പക്കാരോട് പറയാണ്, എന്നെ കണ്ടില്ലേന്നാണ്, യന്ത്രം പോലും ഞാൻ എന്താണ് ജീവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ കണ്ടില്ല ഒന്ന് മുതൽ ഒമ്പത് അധിക ചെറുപ്പക്കാർ നീമാനില്ലാത്തൊരവസ്ഥ. ബഹുമാനമുള്ള മോണിങ്ങളെ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നിങ്ങൾ ഒരു ചെറുപ്പക്കാരനെ ചെറുപ്പക്കാറ്റുകളിൽ നിക്കാഹ് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. പ്ലസ്ടോ മൈനസോ പഠിക്കുന്ന പെൺകുട്ടിയാണെങ്കിൽ നിക്കാഹ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം അവർ ആണുമായി ബന്ധമുണ്ടാവും, അതുവരെ പെണ്ണ് ആണുമായി ബന്ധമുണ്ടാവും, പെണ്ണുമായി ബന്ധമുണ്ടാവും. അങ്ങനെയുള്ള ജനിക്കുന്ന കുട്ടി മാരകമായ രോഗത്തിന്റെ പിടിയിലാണ്. കാരണം പെണ്ണ് ക്യാൻസറായിട്ടും അതുപോലെ മുൻദ്വാരമില്ല പിൻദ്വാരമില്ല, അതുപോലെ ഏത് സിനിമയുമാണ് ഇന്നത്തെ കുട്ടികൾ. പല കുട്ടികളും വന്നുകൊണ്ടിരിക്കാൻ ചെറുപ്പക്കാരെ, ഇതൊന്നും ഞമ്മക്ക് പ്രശ്നമല്ല. നിങ്ങൾ എന്താണ് 24 മണിക്കൂറും ടിവിന്റെ മുമ്പിൽ എന്റെ ഹറാമിയത്ത് കണ്ട് രസിച്ച് നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെട്ട് വരുന്ന കുട്ടി എന്താണെന്നറിയോ? കണ്ണിന് കാഴ്ചയില്ലാതെ വരികയാണ്, കണ്ണൂരതായ വരമില്ലാതെ വരികയാണ്. ഓരാ എന്താണ് മക്കളെ മൃദുവാരമില്ല പിന്തുവാരമില്ല ആ നിലക്കാണ് കൊണ്ട് എന്താ അതിന്റെ പ്രശ്നം? ഞാൻ തെറ്റ് ചെയ്തതിന്റെ പേരിൽ എന്താണ് ഹറാമിയത്ത് കണ്ട് രസിച്ച് നടക്കുന്ന ചെറുപ്പക്കാരെ ഇപ്പോൾ കണ്ടില്ലേ? ഫുട്ബോൾ എല്ലാം മക്കളെ, ഇതൊന്നും നമ്മൾ രക്ഷപ്പെടുന്ന വയ്യല്ല കേട്ടോ. എല്ലാം ഇംഗ്ലീഷ് കാണിച്ച് അവരെ ഏതോ പാശ്ചാത്യ സംസ്കാരം നമ്മൾ ഏറ്റുപിടിച്ച് നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ മക്കളെ നിങ്ങളെ കബറൊന്ന് ഓർത്തുകൊള്ളണം കേട്ടോ. ദുന്യാങ്ങളുണ്ട്, കബറൊന്ന് ഓർത്തുകൊള്ളണം. രക്ഷപ്പെടാൻ പ്രയാസമാണ് കേട്ടോ. സമയം വളരെ കളയരുത്. സമയം ദീർഘം മക്കളെ ആവശ്യം ആരോഗ്യം എല്ലാം റബ്ബ് തന്നതാണ്. ഇതെല്ലാം എന്തിനു വേണ്ടി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങൾ മറുപടി പറയേണ്ടതാണ്. ഇത് 24 മണിക്കൂർ എന്താണ് ഏതോ പാശ്ചാത്യ സംസ്കാരം എന്താണ് കണ്ട് അന്നെടുത്ത് രസിച്ച് അന്നെടുത്ത് പോയാൽ നമ്മളെ ജീവിതം എന്താണ് സീറോ ആണ്. സംശയത്തിന്റെ വഴി ആർക്കും വേണ്ടതുമില്ല. നിങ്ങൾ വളരെ സൂക്ഷിക്കണം ഉമ്മാമാരെ. നിങ്ങൾ റോഡ് കൂടി നടക്കുമ്പോ മുഖം മറക്കാതെ അന്യ പുരുഷന്മാരെ ഒഴിവാക്കി നടന്നു കഴിഞ്ഞാൽ നരകല്ലാതെ സ്വർഗം കാണാൻ പ്രയാസമാണ്. അതുപോലെ എന്താണ്, അതുപോലെ തന്നെ എന്താണ് അന്യ പുരുഷന്മാർ എന്താണ് സ്ത്രീകൾ അന്യ പുരുഷന്മാരെ നിങ്ങളെ ശബ്ദം പോലും അന്യ പുരുഷന്മാരെ ഒഴിവാക്കി പോകുന്നതാണ് മക്കളെ. പോരാ ആ മുസ്ലിം സ്ത്രീകളെ മുമ്പിൽ പോലും നിങ്ങൾ മറിഞ്ഞിരിക്കണം എന്ന ഇത്ര മുസ്ലിം സ്ത്രീ എത്ര മുസ്ലിം സ്ത്രീകളുണ്ട് ആ മുസ്ലിം സ്ത്രീകളെ മുമ്പിൽ മറിഞ്ഞിരിക്കുന്നവർ ആലോചിച്ചുകൊള്ളുക. തങ്ങളവാടിയും കണക്കാണ്, ഉസ്താദം കണക്കാണ്, എല്ലാം വളരെ മോശമാണ് അന്തരീക്ഷമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കളെ പോരാ, നിങ്ങൾ ജനിക്കുന്ന പാർശ്വത്തിന്റെ ശബ്ദം പോലും അന്യ പുരുഷന്മാരെ വെളിവാക്കി നമുക്ക് പ്രശ്നമല്ല. നമുക്ക് തോന്നിയാൽ മാത്രമല്ല ലജ്ജ എന്ന് പറഞ്ഞാൽ ഈമാനാണ്. ഇന്ന് ഒരൊറ്റ ചെറുപ്പക്കാർക്കുള്ള ലജ്ജ, ചെറുപ്പക്കാർക്കുമില്ല ലജ്ജ, എല്ലാം പബ്ലിക്കാണ്. വളരെ മോശമായ അന്തരീക്ഷമാണ് മക്കളെ. രക്ഷപ്പെടാൻ പ്രയാസമാണ് കേട്ടോ. ഈമാൻ കിട്ടിപ്പിടിക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നു, എന്താണ് ഞാനും നിങ്ങളും വെറും നിസ്കരിച്ചത് കൊണ്ട് മാത്രം രക്ഷപ്പെടാനില്ല മക്കളെ. കണ്ടിട്ട് ഒരാള് എന്താണ് ഞാൻ നിൽക്കുന്ന ഒരു നാട്ടിന്റെ അടുത്ത് അദ്ദേഹം 24 മണിക്കൂർ പള്ളിയിലുണ്ടായ മനുഷ്യനാ. അവസാനം എന്തായി വേഷം കൊടുത്താണ് മനുഷ്യറിയോ. ഇതെല്ലാം ഇവിടെ എന്താണ് മക്കളെ നടക്കുന്ന കാര്യമാണ്. ഇതൊന്നും ഞമ്മക്ക് പ്രശ്നമല്ല. ഞമ്മക്ക് പള്ളിയിൽ പ്രവേശിക്കുക, പള്ളിയിൽ ഇരിക്കുക, പള്ളിയിൽ എന്താണ് ഓടിക്കുക, എല്ലാം വിളിച്ച് ഞമ്മക്ക് വിജയം ആരെന്നും കരുതിയുണ്ടെങ്കിൽ അത് തീർച്ചയായും കുടുംബം കുടുംബം നശിപ്പിക്കുന്ന ഉറപ്പാണ്. അതുകൊണ്ട് അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തി തരട്ടെ, എല്ലാ സലാമത്താക്കി തരുമാറാട്ടെ, നന്നാക്കി തരുമാറാ. മക്കളെ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. 1 മുതൽ 2 വരെ എന്താണ് 2 മുതൽ 10 വരെ എന്താണ് സ്കാൻ നോക്കി കുട്ടിക്ക് വളർച്ചയില്ല എന്ന് പറഞ്ഞ് എടുത്തു കളയുന്ന കാലമാണ്. തനിച്ച ഹറാമാണ് മക്കളെ നിങ്ങൾ ചെയ്യരുത്. അതുപോലെ തന്നെ എന്താണ് സമയം എല്ലാം ഡേറ്റ് എല്ലാം പറഞ്ഞ ഡേറ്റ് കറിഞ്ഞതിന്റെ പേര് സ്കാൻ നോക്കി കുട്ടിന്റെ തല കൽശ്ശേരി കാലെന്താണ് കൂത്തുപുറപ്പ് എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത ഒരു അവസ്ഥയാണ് കാണുന്നത് മക്കളെ. നിങ്ങളെ തീർച്ചയായും ഈമാനില്ലാത്ത ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് പോകുന്നത് മക്കളെ. ഒരു അണുമണത്തിനൊപ്പം പോലും തങ്ങക്കൂല, ഒരു അണുമണത്തിന് പോലും ഉസ്താദുമില്ല, അച്ചീവില്ല, മുതിർച്ച ഒട്ടുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബഹുമാനമുള്ള മോണിങ്ങളെ ആലോചിക്കേണ്ട കാര്യമാണ് കേട്ടോ. വളരെ മോശമായ മനുഷ്യന്മാർ ഏത് വഴിയും ദുർഗന്ധം പിടിച്ച കൈയാണ് മക്കളെ. നല്ല വഴിയിലേക്ക് പോകാൻ ഇല്ല എന്നാലും അതെല്ലാം വളരെ മോശമായ മോശമാണ്. എവിടെ നോക്കിയാലും എന്താണ് രാഷ്ട്രീയത്തിന്റെ പിന്നാലെ പോയി ദീൻ
കളഞ്ഞു കുളിച്ച് നരകം കാണാനാണ് മുഴുവൻ ചെറുപ്പക്കാർ ഉദ്ദേശിക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ സ്ഥാനത്താണ് കേട്ടോ. അതുകൊണ്ട് ആരും രക്ഷപ്പെടാൻ ഒരു അണുമണി ചുരുക്കം ഇതിനെതിരാണെങ്കിൽ അത് നരകം തന്നെയാണ്. സ്വർഗം കാണാൻ പ്രയാസമാണ്. അതുകൊണ്ട് അല്ലാഹു നമ്മളെ അല്ലാഹു രക്ഷപ്പെടുത്തി തീരുമാറാട്ടെ. നിങ്ങളെ വെറുക്കത്തുകൊണ്ട് അല്ലാഹു എല്ലാ സ്വർഗ്ഗം അല്ലാഹു സലാമത്താക്കി തീരുമാറാട്ടെ. നിങ്ങളെ വെറുക്കത്തു ഞങ്ങൾ ഓരോരുത്തരുടെ ആക്ഷേപത്തിൽ അല്ലാഹു നന്നാക്കി തീരുമാറാട്ടെ. ഞങ്ങളെല്ലാവരും ദുനിയാവിൽ ശിക്ഷിക്കുന്ന സമയത്ത് ഇവിടെ എന്താണ് നരകത്തിട്ട് ധരിക്കൂല, ഇവിടെ ജയിൽ കൊണ്ടുപോയി അടക്കപ്പെടും. എന്നാൽ നാളെ മനസ്സിലാ അങ്ങനല്ല കേട്ടോ, നാളെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മക്കളെ ഇവിടെല്ലാം തെറ്റ് ചെയ്ത് പഠിച്ചോലെ എന്നെ ഒന്ന് ജയിലിൽ അടക്കണം എന്ന് അവിടെ പറയാനില്ല. അവിടെ ജയിലിലല്ല അടക്കപ്പെടും, അവിടെ നരകത്തിട്ട് ധരിക്കുക. വളരെ സൂക്ഷിക്കലും നിങ്ങൾ രണ്ട് നിലക്കാൽ ദുനിയാവിൽ ഇവിടെ നരകത്തിട്ട് ധരിക്കില്ല, ഇവിടെ ജയിലിട്ട് അടക്കപ്പെടും. അവിടെ അങ്ങനെയല്ല, അവിടെ എന്നെ റബ്ബേ നീ ജയിൽ കൊണ്ട് അടക്കണം. ഇല്ല മക്കളെ, അവിടെ നരകത്തിട്ട് തന്നെയാണ് ധരിക്കുക. അതിന്റെ സംവിധാനം ഞാൻ നിങ്ങൾ ചെയ്തില്ല എങ്കിൽ അത് പരാജയം. അങ്ങനെയുള്ള ഒരു സംവിധാനം എന്റെ ശരീരത്തിൽ എന്റെ നിങ്ങൾ ശരീരത്തിലുണ്ടെങ്കിൽ അവിടെ സുഹൃത്തും പാടും, അതല്ലെങ്കിൽ നരകം തന്നെയാണ്. സംശയത്തിൽ ഒന്നും വേണ്ടതില്ല. അതുകൊണ്ട് ഇപ്പൊ കണ്ടില്ലേ നിങ്ങളെ മക്കളെ, സലഫിയായ മുജാഹിദായ സുന്നിനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. സുന്നി എല്ലാം ഇല്ലാത്തതിന് ഉറപ്പില്ലേ? നിങ്ങൾ എന്ത് സലഫിയായ അദ്ദേഹത്തിന്റെ മുഖം ക്യാൻസർ. അപ്പൊ ക്യാൻസർ കൊണ്ട് ദുർഗം ദുഷിച്ച ഭാഗം പറഞ്ഞപ്പോ ചെറിയ 6 വയസ്സുള്ള കുട്ടി പറഞ്ഞു, ഉമ്മ ബാപ്പാരെ വരാന്തയിൽ അദ്ദേഹത്തിന്റെ മുതുകുന്ന് വന്ന ആ കുട്ടി എന്താണ് പറയാണ്, 6 വയസ്സ് പ്രായമുള്ള ആ കുട്ടി പറയാണ്, ഉമ്മ ബാപ്പാനങ്ങ് വരാന്തയിൽ എന്താ സംഭവം, മുഖം ക്യാൻസർ ദുർഗൾക്കൾ വരികയാണ്. അദ്ദേഹത്തിന്റെ നാമിടം മറ്റുള്ള അവയങ്ങൾക്കും കോട്ടമില്ല, മുഖത്തിന് മാത്രമേ കോട്ടമുള്ളൂ. അങ്ങനെ ആ ഉമ്മ അഞ്ചു എന്തിനാ വന്നു ഉമ്മാനമ്പുള്ള മുന്നണികളെ അന്ന് ആ സമയത്ത് പലരും എന്താണ് എല്ലാം കൊണ്ട് കാരണം എന്താണ് ഉൾക്കൾ വരിക. അങ്ങനെ ആ കുട്ടി പറഞ്ഞത് അങ്ങനെ വരാന്തിൽ കിടക്കണം അത് ചോദിക്കാൻ പറ്റും. ഭാര്യ എന്താ സുന്നിയ, ഭാര്യ സുന്നിയാണ് വന്ന പറഞ്ഞു. അപ്പൊ അങ്ങനെ അവസാനം എന്തായി, ഞാൻ പറഞ്ഞു ആ കുട്ടി പറഞ്ഞത് തന്നെ ശരി. കാരണം എന്താ, ഈ സലഫികളൊക്കെ ഉള്ള സലാമെല്ലാം കിട്ടാൻ പറ്റില്ല, ഈ മാമത്തും കിട്ടാൻ പറ്റും, ഇക്കാജ് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഒന്നിനും പറ്റില്ല, വരാൻ തന്നെ അതും പറ്റും, അതിനും പറ്റൂല. അവസാനം ഞാൻ ചോദിച്ചു ചെറുപ്പക്കാരനോട് ചോദിച്ചു, എല്ല മോനെ യാസീൻ ഓരോ തങ്ങളെ ഞാൻ ചത്താലും പ്രശ്നമില്ല, ഞാൻ ബദ്രീകൾക്ക് യാസീൻ ഇത്രയും വിഷപ്പെട്ട ഒരു സാധനമാണ്. ആ വിഷം നിങ്ങൾ ശരീരത്തിൽ ഏശിയോ ആവും അവയെ എനിക്ക് ഒലി തന്നെ പറഞ്ഞാലും മാറ്റമുണ്ടാവും ഉറപ്പാ. ഒലി തന്നെ വന്ന് പറഞ്ഞാലും മാറ്റമുണ്ടാവും. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ പാമ്പ് ചിലപ്പോ നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ ഉപ്പിട്ട് വിട്ടാണ് കൊടുത്താൽ വിഷം, നാളെ ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇങ്ങനെ നാളെ ഉപ്പിട്ട് കൊടുത്തക്കണ്ട, കൂടുതൽ തങ്ങൾ ഉപ്പിട്ട് കൊടുക്കണം, കൊടുത്താൽ ഔട്ടാവും. സുമന്റെ ഇജ്ജാത്തുള്ളവർക്ക് അത് പറ്റും. സുമന്റെ ഇജ്ജാത്തിൽ പാമ്പ് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ വിഷം ഇറങ്ങും, ഇത് ഇറങ്ങൂല, സെലത്തുകൾ ഇറങ്ങൂല. ആ വിഷം ഉപ്പല്ല, ഉപ്പിന്റെ മേലെ ഉപ്പിട്ടാലും ആ വിഷം ഇറങ്ങൂല, അത് അങ്ങനത്തെ വിഷം. അതുകൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ, അള്ളാഹു സലാമത്താക്കി തരുമാറാട്ടെ. നമ്മളെ എല്ലാം അള്ളാഹു എന്താണ് മക്കളെ ചെറുപ്പക്കാരല്ല, ഓരോ നിമിഷം ഞാൻ നിങ്ങൾ ഇന്ന് ഒരു ഒരു ചവിട്ടടി കബറിലേക്കാണുള്ള ചിന്ത പോകണപ്പോ പറയുന്ന ഇത് നമ്മളുടെ ഒരു ഗ്യാരണ്ടി ഇല്ല. ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഇരുന്ന് എന്റെ കിടക്കാൻ പോയാൽ അങ്ങനെ ഒരു നിമിഷം കൊണ്ടെല്ലാം കഴിഞ്ഞു കിട്ടും. ഇതെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുക, എന്നിട്ട് ഞമ്മക്ക് പോകുന്നു ഇങ്ങനെ പോകല്ലേ. വെള്ളം കഴിഞ്ഞ ഭാഷ സപ്ലൈ എല്ലാ വെള്ള സപ്ലൈ വെള്ളത്തിൽ എങ്ങനെ പോവുകയാണ് ഞാൻ, മാറ്റവും ഞമ്മക്കില്ല. ഉമ്മാമാരെ രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ് കേട്ടോ. ഇനി അള്ളാഹു എന്ത് അലാപകളെ ഇറക്കാൻ അറിയില്ല, ഇനി എന്തെല്ലാം പനി വരാനിരിക്കുന്നു. കഴിഞ്ഞു ഇതൊന്നും കഴിഞ്ഞിട്ടില്ല, ഇന്നും വരാനുണ്ട് കുറെ, എന്തെല്ലാം വരാനുണ്ട്. സുബ്ഹാന അതിന്റെ അപ്പൊ ഞമ്മ ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞാൽ ഇപ്പൊ വിഷപ്പെട്ട ഡബിൾ വിഷപ്പെട്ട പനി. നീപ്പോ എന്റെ നീപ്പോ ഏത് നീപ്പോ എന്റെ നീപ്പോ നീപ്പോ അത് വവ്വാൽ പാവം കൊറേ കൊല്ലായി ഇപ്പൊ
വവ്വാൽ തിന്നുന്നവരുന്നില്ലേ, വവ്വാൽ തിന്നുന്നവരുന്ന എത്ര ആളുകളാണ്. അത് മാത്രം ഒരു കോലം കുറച്ചത് ഒരു നബിന്റെ ഉമ്മയ്ക്കാണത്. പരിശോധിച്ച് മനുഷ്യന്റെ രൂപത്തിലാകുന്നു എല്ലാം റബ്ബിന് കഴിയുന്ന കാര്യമായിട്ടോ നമ്മൾ അഷ്ണാക്കി നടക്കുക. നമുക്ക് ഉസ്താദിനും വരികയില്ല, ഉപ്പാനും വരിക, ഉമ്മാനെയും വരികയില്ല, പിന്നെ ആരവരെ അള്ളാഹിനെ പേടിക്കുന്നില്ലല്ലേ, എല്ലാരും പേടിക്കൊള്ളതല്ലോ, അള്ളാഹിനെ പേടിയില്ലല്ലോ. എന്തും നടക്കാൻ ഇന്ന് ഞമ്മൾ ഞാൻ പറഞ്ഞു വരുന്നുണ്ടാ, ഇന്ന് ഐശ്വര്യമാകുന്ന ആ പെണ്ണ് ഞമ്മൾ മുടികൂടി, ആ സ്ത്രീ ഞമ്മൾ മുടികൂടി, അതിന്റെ പിന്നാലെ ഓട്ടോ എന്തെല്ലാം ചെയ്യാൻ കഴിയുന്ന അതെല്ലാം ചെയ്യാൻ. ഇങ്ങനത്തെ അവസാനം നമ്മളെല്ലാ സ്വർഗത്തിൽ ഒരുമിച്ച് കൊണ്ടുമാറാം. ആമീൻ. റഹ്മത്തുള്ളാഹി വ ബറകാതുഹു.